Respected principal, honorable chief guest, colleagues, friends, and dear students. As Mithun said, today is a very precious day for the Department of English because this is the day one of our online lecture series titled Theoria 2020. Eminent personalities from diverse fields of literature address our community. This meeting is presided over by our respected principal, a man of high voltage. No doubt he is the guiding and motivating spirit behind this endeavor. With love and respect, I welcome him to this program. Today, our chief guest is an eminent personality, Dr. Manu Ramakant, head of the Department of English, SN College, Kembayanti. He is a freelance writer, a columnist in various magazines, travel writer, a blogger, and whatnot. Today, he will enlighten us with his rumination on how to read a movie. We normally are passive observers and watch films for pure entertainment. And we normally don't go beyond our feelings, our impressions of what we see on the screen. Understanding the language of film, I believe, is not mere understanding the story. Many materials constitute the language of film, like sound, moving images, editing, camera angle, and pacing, and other conditions of production. So how all these combine and coalesce to communicate the filmmaker's vision is the important thing. Today we have such a man who can explain all the nuances involved in creating a film. A man who actively participated in major film festivals with passion. So I proudly welcome Dr. Manugand, our chief guest, my dear friends, to this august function. And Dr. Sushil Kumar will introduce him formally. And I welcome Dr. Sushil and my colleagues and the convener of the seminar committee, Professor Parvati, and the members of the seminar committee. And of course, our former head is here, Dr. Vrinda. I welcome Dr. Vrinda. And I welcome all the members of the department, my colleagues, the teachers of other departments, and Ms. Alina Mariam Jones, Secretary of the English Association, ELSA, and all my dear students to this function. Thank you. Thank you, sir, for your words of wisdom. Now, let us invite the principal of our college, K.S. Anil Kumar, sir, a source of inspiration for many, and a strong supporter of all the welfare activities in the college, to deliver the presidential address. Very good morning to all. The respected resource person of today's function, Dr. Manu Ramakant, Head Department of English, SN College, Chembayanti, Professor K.R. Shankara Narayan, the dynamic HOD, PG Department of English, Professor Parvati, the coordinator, seminar committee of this program, Dr. Sushil Kumar, Professor Sandrama, Dr. Malini Murali, the organizing committee members, other faculty members,
former faculty members, dear participants and students. So I'm very happy that the PG department is organizing a wonderful online lecture series in literature. So actually, this program is an inevitable factor for the academic society, especially in literature. The beauty of the program is that the association of eminent faculty members and eminent personalities from diverse fields of literature, areas like film, theater, and comparative literature. See, as you know that, so we are living in a country that the education is one of the dominating aspects in all fields, and particularly the skill-based education is one of the major area in all subjects of the higher education. So a skill-based approach definitely in all subjects is relevant. So a skill-based approach identifies the procedural and language skills students need in order to respond adequately to different sorts of literary texts. And if these skills are effectively taught, then students can gradually acquire what can be called generating capacity. And that means the students can generate learning themselves rather than reading the textbooks. So in that sense, the PG Department of English is organizing such a wonderful webinar series in different aspects of the literature. And it could be definitely one of the relevant aspects. And under this situation, I am so happy that this platform will help you people to disseminate the knowledge and thought process effectively. And I wish you all the success. Thank you. Thank you. Thank you, sir, for your kind words. Let us now invite our dear Sushil, sir, who has stood strong with us in every endeavor, supporting and applauding our achievements, to introduce our chief guest of the occasion. Good morning. Good morning, one and all. Honorable Principal Dr. Anil Kumar, respected head of the department, Professor Shankara Narayanan, esteemed guest of the day, Dr. Manu Ramakant, teachers of my department. I have not excluded Dr. Vrinda. I have included her deliberately among the teachers of the department. I still believe that she is amidst us, for which I did not place her separately, Dr. Vrinda, and other teachers of the department, and also teachers from other departments. It's indeed a moment of pride and joy to partake in the spirit and enthusiasm of an event like this. I have always been striving, looking forward to having such events, which I think are more important than the lecture classes that we deliver in the classroom. I still believe that students ought to get exposed more to such sessions than the regular classroom teaching, which I think are the opportunities for them to imbibe values and academic enthusiasm in the right manner. This webinar series, as you all know, which is entitled Theoria 2020, is a platform where we are going to have stalwarts in the field of literature who will present their views on various topics, including theory, drama, today's session, film, and so on. Now, my duty today is to introduce our esteemed chief guest, Dr. Manu Ramakant.
it's in fact a little, I would use the phrase, painful for me to introduce him as the other. Dr. Manu Ramakant has been a very close, intimate friend of mine to begin with. A teacher by profession, as you all know, holding the position of the head of the department at Sri Narayana College, Chembrandi, the head of the Department of English. Fortunately or unfortunately, to have taught our dear Parvati teacher. Now, he's a columnist, noted for his writings in national and international publications like Economic Times, News18.com, MoneyControl.com, and the like. He's a blogger, taking up the responsibility to introduce the world of poetry to the Malayali audience. I think he has taken a lot of put a lot of effort to disseminate Malayalam poetry and at large poetry in general to the Malayali audience. Please visit A Cup of Kavita. A Cup of Kavita, which will give you a feel of his in-depth scholarship on poetry. Now, moving on to another important aspect of his personality, the freelance writer has been constantly contributing stories to various national and international magazines, has ordered 4 books on the National Forest of Kerala, which is published by the Department of Tourism, Kerala. Very interestingly, Dr. Manu Ramakant conducted a workshop for aspiring writers at the Matrabhumi International Festival of Letters. And I'm sure any budding writer in this group can approach him for tips on becoming a writer. Coming to another important facet of his career, he has scripted and directed a short film, Teapoy, which has won rave reviews in various short film festivals. And what more, he has published many articles. As I said, he has published books. He has given talks, delivered talks at various platforms. And a multifaceted personality like him can only be called a versatile genius. Dr. Manu still remains, over and above all, a very down-to-earth person. Looking forward to hear from you the various aspects of reading a movie. Manu, welcome to the show and thank you. Thank you, sir. Thank you. Thank you, sir, for the lovely introduction. Now, with open hands and open hearts, let's invite our chief guest and the resource person for today's webinar, Dr. Manu Ramakant, for his lecture on how to read a movie. Over to you, sir. Thank you. And thank you for those kind words, Sushil, sir. Honorable Principal, HOD Shankar, sir, dear Shankar, sir, Sushil, sir, Parvati, and respected teachers and my dear young friends. So I'm going to talk to you about movie. So how many of you, I don't know how many of you are interested in movies, films, but these days I know that youngsters, they are very much into this world of movie. They get fascinated by movies. But either, what exactly is a movie? Endana oru movie, allengil oru cinema. So we actually begin with that. And I like this to be an interactive session. So you have to take part. You can wait until I finish my class, or you can interact at any time. So what is a movie? That's the first thing that we are going to see today. What makes a movie? And it's interesting to know that a movie is actually an illusion. You have been cheated all these days. A movie doesn't move.
and you know how that happens. It's actually a series of, if you still down a movie, if you slow down a movie, it actually breaks apart into individual pictures. We are actually stacking up pictures to make a movie. കുറേ ചിത്രങ്ങൾ ചേർക്കുന്നതാണ് സിനിമ. അതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലിമെന്റ്. ആൻഡ് ഹൗ ദിസ് ഹാപ്പൻസ്, ഹൗ ഡു വി ആക്ച്വലി സീ ദോസ് പിക്ചേഴ്സ് ആസ് മൂവീസ്, ദ ഫേസ്റ്റ് ക്വസ്റ്റ്യൻ. ബിക്കോസ് വി ഹാവ് എ ഫീച്ചർ, ഔർ ഐസ് ഡു ഹാവ് എ പെർട്ടിക്കുലർ ഫീച്ചർ. യു മൈറ്റ് ഹാവ് റെഡ് കം അക്രോസ് ദാറ്റ് ടേം, പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. ഇല്ലേ, വാട്ട് ഈസ് ദിസ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ? ഇറ്റ് ഇസ് ദ എബിലിറ്റി ഓഫ് അവർ ഐസ് ടു റീറ്റെയിൻ ആൻ ഇമേജ് even after that image vanishes, whoosh, poi. But the image is still there. That is the most interesting part of our eyes, feature of our eyes. And that is exactly why we can see those pictures as movies. What we see now is not only the present, but it's a mixture of the present and a fraction of something that has already gone past. The past and the present, അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങളെല്ലാം പ്രസന്റും ആണ്. At the moment it is past. A fraction of a second remains there. നിങ്ങൾ കാർട്ടൂൺസ് കണ്ടിട്ടുണ്ടാവും. കാർട്ടൂൺസിൽ ഇത് തന്നെ കാണും. ഒരുപാട് പിക്ചേഴ്സ് ചേർത്ത് വെച്ചിട്ട് when they run at a particular speed with incremental changes in them, we can see it as moving. The same thing happens in movies also. So before we begin, just try to think, why do we watch movies? What do we get from watching a movie? ഞാൻ പറയുന്നത് കേൾക്കാമോ? ഓഡിബിൾ ആണോ? ഓക്കേ. The question begins from there. Why do we watch movies? എന്തിനാ സിനിമ കാണുന്നത്? നമ്മൾ ഈ കോവിഡിന്റെ കാലത്ത് നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടാവും. നെറ്റ്ഫ്ലിക്സ്, ആമസോണോ അല്ലെങ്കിൽ ടി വിയിൽ തന്നെ വരുന്ന ഇഷ്ടം പോലെ സിനിമകൾ. എന്തിനാ സിനിമ കാണും? So whenever I stop, my dear students, it's for you to answer. നിങ്ങള് പറയുന്നതിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. Okay, a warming up. We can do it. So we watch movies. One. ആരെങ്കിലും പറയണോ? ഉത്തരം പറയണോ? ഓഡിബിൾ അല്ല, ഓഡിബിൾ അല്ല. എന്തിനാ നമ്മൾ സിനിമ കാണുന്നത്? ഓക്കെ, നിങ്ങളെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഓഡിബിൾ അല്ല അല്ലേ? ഓഡിബിൾ അല്ല, ഓഡിബിൾ അല്ല. Is it that as some of us have not muted our microphones, so that's creating the noise? Yes. So if we can stay muted, it wouldn't be much of a problem. So you can mute and then unmute to answer those questions. That'd be better. Hello. Manu, can I interrupt? Yeah, please, sir. പിന്നെ കുട്ടികൾക്ക് ദേ ഐ തിങ്ക് അത് അവർക്ക് റേഞ്ചിന്റെ ഒരു പ്രോബ്ലം ഉണ്ടാവാം. അതുണ്ടാവാം. അതുകൊണ്ട് ഒരു പക്ഷേ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സംസാരിക്കാൻ പറ്റാത്ത കുട്ടികൾ ചാറ്റ് ബോക്സിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ആൻസർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. എന്തായാലും ഇന്ററാക്റ്റീവ് സെഷൻ ആണ് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാരും ഒന്ന് സഹകരിക്കാം. ചാറ്റ് ബോക്സ് തുറന്നായിരുന്നോ? തുടങ്ങിയായിരുന്നോ? ഇല്ലല്ലോ, കണ്ടില്ല, കാണുന്നില്ലെന്നോ. സെക്കൻഡ് റീസൺ, ടൈം പാസ്. നമുക്ക് സമയം ബോറടിക്കും. സോ വി വോണ്ട് ടു വാച്ച് എ മൂവി. ആൻഡ് നമ്മൾ അങ്ങനെയാണ് കില്ലിംഗ് ടൈം എന്നൊക്കെ പറയുന്നത്. നമുക്ക് സമയം കൊല്ലുക എന്ന് പറയുന്ന ഒരു സംഭവത്തിനും വി യൂസ് മൂവീസ്. ചിലര് രാത്രി ഉറക്കം വരാതിരുന്ന അവർ സിനിമ കണ്ട് ഉറക്കം വരുത്തും. അങ്ങനെയൊക്കെ ഉണ്ട്. സോ മൂവീസ് എന്റർടൈൻ, ദാറ്റ്സ് ദ ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ്, ഓക്കെ, സം മൂവീസ് മേക്ക് എസ് തിങ്ക്, ടേക്ക് എസ് ഇൻ ടു ഡിഫറെന്റ് പ്ലെയിൻസ്. സോ ഗിവ് എസ് ഫ്രഷ് പേഴ്സ്പെക്ടീവ്സ്, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ അനുഭവങ്ങൾ, ഇതൊക്കെ തരുന്നതാണ് ചില മൂവീസ് എന്ന് പറഞ്ഞത്. ആൻഡ് ദീസ് ആർ സം ഓഫ് ദ റീസൺ വൈ
we watch movies. And you don't need any specific education to watch a movie. That's another important feature. You just think about reading a book. If you don't know a language, a particular language, for example, take a French novel. French nu karinjundengil, there is no novel there. You won't be entertained by the story of that novel. Gone. But you can still watch a French movie, even though you don't understand French. That is possible. Because visual is very elementary, basic. It comes to us very easily. Patrim democratic aanu what movies are. That's the first thing that you have to note. It is very democratic. Then why should one learn the language of movies? So I'm here to teach you, no, discuss with you the language of movies. So why should one learn the language? That must be the question that is in your mind right now. Endina language padikkunna allada enikku movies kaanan pattilla. But we are trying to get behind the curtain. What happens at the other end? Chila heroes ne kaanumbodhukku endha namakku goosebumps varum. Adu valare endana oru sadharana movie watcher nu undavunna karyam. So how is that created, that sensation, that emotion created? You go behind the curtain and you understand the tricks that the movie maker uses, the codes that he is encoding into that texture. That is what we are going to see in this session. So we are getting behind the curtain, learning the basic language to understand how movies function. And you know, even though it is very democratic, it is a very complex art form. It integrates different art forms, in fact. It has elements from theater, it has elements from sculpture, architecture, then music, photography. Within all the elements cherumbulana what makes a movie. So the codes that work behind all these different art forms actually work in the movies also, which makes it a very complex art form. Here we are talking about the hybrid nature of movies. Idana ningala textil thana padikkanulla hybrid nature of movies. It is assimilating things from different art forms and also history, myth, so many things. From so many things it is taking assimilating elements. Appo adinte oru hybrid nature aanu idu. Very youngest art form aanu. That is the reason why it accepts things from different art forms. Another important thing, so when you take a song, allengil you take music, you take dance, you take theater, you can see that you can identify the artist or the number of artists behind some kind of such an art form. You appreciate a dancer, very good dancer ennu paranju nammal appreciate song ineyanengil appreciate illai. Appo idakke nammal SPB ekke namukku athrayum great aayittana kaanunnu. So who is the artist behind a movie? Who is the artist behind a film? Can you say it is the director's director is the only author behind a movie, a film? Or is it the script writer? Aarana oru cinemayada kartavu? In audio theory you have to learn all these things. Appo idu kartavu nu sonningal actually so many people, they put their mind together in order to make a movie. So there are so many creative artists, the works of so many creative artists go into the making of a movie. Adana idina different aakuna veru important aayittla element. So hope you understand what exactly I was trying to say. So that's the reason why we have to learn the language of cinema, as every art form has got its own what language. The language of cinema differentiates it from other art forms. Matte kalaarupangalil ninnu vyathasthamaakkunnathu idinte bhashayanu. Idu samsaarikkunna bhasha. Idilulla codeukalundu. Idile upayogikkunna chila terms undu. Avar edukkunna technical aayittulla chila numberukalundu. Idakkeyanu oru cinemayile artham convey cheyyunnathu. Meaning convey cheyyunnathu. Adu nammal eppozhum manasil. Idoru onnu manasila oru karyam cheyyal ethu language inum. So there is a language, there are words. ഈ സിനിമയുടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഷോർട്ട്സ് ആണ്. അപ്പോൾ ഒരു ഷോർട്ട് എന്ന് പറഞ്ഞാൽ ആ ഷോർട്ട് ഒരു വേർഡാണ്. ആൻഡ് ഹൗ ദോസ് ഷോർട്ട്സ് ആർ പുട്ട് ടുഗദർ, ജസ്റ്റ് ലൈക്ക് ദോസ് വേർഡ്സ് പുട്ട് ടുഗദർ ടു മേക്ക് വാട്ട്
sentence, a meaningful unit. So here, shorts are put together to make a unit, meaningful unit. That is the ethical value. So once you pick up those words, how to make those shorts, then you know how to put those shorts together to make meaningful, to make meanings. അപ്പോഴാണ് നമ്മൾ ഈ എന്താണ് ലാംഗ്വേജ് എന്ന് പറഞ്ഞെങ്കിൽ, നമ്മൾ ഈ സിനിമ എന്ന് പറഞ്ഞെങ്കിൽ, ഫിലിം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. സോ ഫസ്റ്റ് ദ ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് ഷോർട്സ്, ദെൻ വി ലേൺ ദ ബേസിക്സ് ഓഫ് പുട്ടിംഗ് ടുഗദർ ദോസ് ഷോർട്സ് ഇൻ ഓർഡർ ടു മേക്ക് എ മൂവി. അപ്പം ഇത് നമ്മൾ അറിയുമ്പോഴത്തേക്ക് വിൽ ബി ഏബിൾ ടു അപ്രീഷിയേറ്റ് മൂവീസ് ഇൻ എ ബെറ്റർ വേ. ഇത് ഈ ഒരു ക്ലാസ് കഴിയുന്നതുകൂടി, ഈ ഒരു സെഷൻ കഴിയുന്നതുകൂടി എൻ്റെ ആഗ്രഹം ആസ് ടീച്ചർ, ആസ് എ ടീച്ചർ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞെങ്കിൽ, സോ ദോസ് ഇന്നസെൻറ്റ് ഡേയ്സ് ഓഫ് ഫിലിം വാച്ചിങ് ദ ആർ ഗോൺ. സോ യു ഹാവ് നൗ ഗോഡ് ബിഹൈൻഡ് ദ കർട്ടൻ. ആൻഡ് നെക്സ്റ്റ് ടൈം യു വാച്ച് എ മൂവി, യു വിൽ സീ ഷോട്ട്സ്, യു വിൽ സീ ക്യാമറ ആംഗിൾസ്, യു വിൽ സീ ദ ക്യാമറ മൂവ്മെൻറ്റ്സ് ആൻഡ് എവറിഥിങ്. ആൻഡ് യു വിൽ സേ, ഓക്കെ, ഹി ഈസ് യൂസിങ് ദാറ്റ് ക്യാമറ ആംഗിൾ, അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിൽ നിങ്ങൾ മാറും, മാറണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. And that's the reason why I want this session to be interactive. Adana enikku thonnu ini college il vanna padipikkunnathu ethum valiya sugavadan aa samayathu njan ningale neerittu eneepichirikkum allengi samsaarippichirikkum. But here the problem is that endana ee range inde issues le aarkum kittunnille idu angana kittunnundu chilappolokke feeble aavunnundu feeble aavunnu ennalum aa chat vidiyengil onnu communicate cheyyunnal that will be very easy. So a few words before I begin. So what will you, I told you, what will you get at the end of the session? You will familiarize yourself with different terms related to film studies. Second thing, this session may help you with your syllabus. I hope that this will cover a lot of ground. Syllabus illulla ningala film language, cinema bhasha adine petti oru nalla oru idea tharum ennulla oru vishwasathilana nikkunnathu. And tomorrow if you are going to make a short film, കോളേജൊക്കെ തുറന്നതിന് ശേഷം കോവിഡ് കാലമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ, എൻ്റെ ആഗ്രഹമാണ് നിങ്ങളൊരു ക്യാമ്പസിൽ, നിങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഷോർട്ട് ഫിലിം എടുക്കണം. ആ ഷോർട്ട് ഫിലിമിൽ നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ യു ആർ ഗോയിങ് ടു അപ്ലൈ ദേ. നിങ്ങൾക്ക് ആ സമയത്ത് എന്തെങ്കിലും വേണമെങ്കിൽ യു ക്യാൻ കോൺടാക്ട് മീ, ഐ വിൽ ഹെൽപ്പ് യു വിത്ത് ദാറ്റ്. ആൻഡ് യു ടീച്ചർ, മൈ സ്റ്റുഡൻറ് ഫ്രണ്ട് പാർവതി ആസ്ക്ഡ് മീ ടു കവർ ഫിലിം മൂവ്മെൻറ്റ്സ് ഓൾസോ, ബട്ട് ഐ ഡോണ്ട് തിങ്ക് ദാറ്റ് വിൽ ഗെറ്റ് ടൈം ഫോർ ദാറ്റ് ടുഡേ, ബട്ട് ലേറ്റ് ഐ വിൽ കം സം ഓഫ് ദ ഡേ. So I'll be showing a few clippings to illustrate my points. You have to watch them closely. And the most important thing, this is the only demand that I have. I repeat, I want this to be an interactive session. Allengil njan endu nariyo, njan ende reethiyil anga po. Nada ee online session de ethum illi kolappu nu cheyyal, you are talking to a wall. Oru ningal aare enikku kaanan pattunnilla. Mattathu oru karyam paranju ഒരു കുട്ടിയുടെ കണ്ണ് അത് മനസ്സിലാകുമ്പോഴത്തേക്ക് ഒന്ന് വെട്ടിത്തിളങ്ങും. ആ സ്പാർക്കിൾ കാണുമ്പോഴത്തേക്ക് ടീച്ചേഴ്സിന്, നിങ്ങളുടെ ടീച്ചേഴ്സ് ആണെങ്കിലും എനിക്കാണെങ്കിലും ഒരു ഭയങ്കര സന്തോഷമാണ്. മനസ്സിലായി എന്നുള്ള തോന്നൽ വരുന്നൊരു ഒരു മൊമെൻ്റാണ് ആ ഒരു, എന്താ പറയുന്നത്, നമ്മൾ പണ്ട് കെമിസ്ട്രി ക്ലാസ്സിലൊക്കെ പഠിച്ചാണെങ്കിൽ ഒരു ലിക്വിഡിൻ്റെ ഒരു ഡ്രോപ്പ് കൂടെ വീഴുമ്പം ആ ടൈട്രേഷൻ പോയിൻ്റായി, ആ നിമിഷം ആ കളറ് മാറുന്നത് പോലെയാണ് കുട്ടികൾക്ക് മനസ്സിലാവുന്ന തിളക്കം വരുന്നത്. അത് കാണാതെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് വെരി ഡിഫിക്കൽട്ട് ആക്ച്വലി. അപ്പം നിങ്ങൾ ചെയ്യുന്നത്, യു ഹാവ് ടു റെസ്പോണ്ട്, you have to give me proper feedback. Sir, adu paranju onnum manasilayilla, can you explain that again? Sir, there is a question in the chat box. Okay, what's that? Let me check. Endana yes sir, question endan sir, it's a question by Archa Chandran. What she wants to know is, can we say that editor is the real author of a movie? Editor ഓക്കെ, ഞാൻ അതിലോട്ട് ഉറപ്പായിട്ട് ഞാനെത്തും. പക്ഷെ റൈറ്റ് നൗ പിന്നെ ഞാൻ എഡിറ്റിങ്ങിലോട്ട് കയറുന്നതേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഇതിന് ഉറപ്പായിട്ട് ഞാൻ ഐ വിൽ ആൻസർ ദിസ് ക്വസ്റ്റ്യൻ. അത് ടുവേർഡ്സ് ദി എൻഡ് ഓഫ് ദി സെഷൻ സംബഡി പ്ലീസ് റിമൈൻഡ് മീ അബൌട്ട് ദിസ് ക്വസ്റ്റ്യൻ, ദെൻ ഐ വിൽ എക്സ്പ്ലെയിൻ ദാറ്റ്. കാര്യം എഡിറ്റിങ് പഠിച്ചിട്ട് വേണം നമ്മൾ അതിലോട്ട് കയറാൻ. ഹു ഇസ് ദി എഡിറ്റർ, വാട്ട് എക്സാക്ട്ലി ഇസ് ദ ജോബ് ഓഫ് എൻ എഡിറ്റർ, what is his contribution, ഇതൊക്കെ നമ്മൾ വരുന്നതേ ഉള്ളൂ. ഓക്കെ, വെരി ഗുഡ് ക്വസ്റ്റ്യൻ. എനിവേ, can we say that editor is the author of the author of the movie. Very good question that is.
അപ്പോൾ ഉറപ്പായിട്ടും അത് ആൻസർ ചെയ്യുന്നതാണ്, നമുക്ക് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, താങ്ക് യു. ടു ബിഗിൻ വിത്ത്, ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് some if you go and watch a movie and you come back, the first question that somebody is going to ask you is, what is the story, what is the plot? Namla story enneyana plot aayittu parayunna, plot enneyana story aayittu parayunna, because we don't see any difference between them. But story is not plot. Adha engenaya story and plot thammulla vyathyasam? Story, something has happened, you narrate it in a chronological fashion, what happened at the beginning, then what happened, then what happened, that's all. Plot means here you are becoming creative. Namla creative avva. For example, or example njan parayam, namla endana Sugumara Kurupinte aa oru idu vechittu there's a movie coming, enikku onara Dulkar aanu thonnu alle, appo aa Kurup ennulla perilulla cinema edukkunna kathai ennu paranjengal it's an actual incident. ആ ഇൻസിഡൻറ്റ് നമുക്കറിയാം, ഇത് കണക്ക് ഒരാളിനെ കാറ് കയറ്റി കൊണ്ടുപോയത് കൊല്ലുന്നത്, അയാളുടെ അപരനായിട്ട് വന്ന് ആ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തത്, ഇതൊക്കെ നമുക്കറിയാം. ദോസ് ആർ ദി ഈവൻസ്. സോ വാട്ട് എക്സാക്ട്ലി ഹാപ്പൻഡ്? യു ഹാവ് എ നറേറ്റീവ് റൈറ്റ് ദേ, യു ഹാവ് എ സീരീസ് ഓഫ് ഇൻസിഡൻസ് റൈറ്റ് ദേ, ഫ്രം വാട്ട് ഹാപ്പൻ അറ്റ് ദി ബിഗിനിങ്, ദെൻ വാട്ട് ഹാപ്പൻ, ദെൻ വാട്ട് ഹാപ്പൻ അറ്റ് ദി എൻഡ്. നൗ ദി സ്ക്രിപ്റ്റ് റൈറ്റർ ഈസ് തിങ്കിങ് അബൌട്ട് ദാറ്റ് സ്റ്റോറി, ഹി ഈസ് ഡിവൈസിങ് എ പ്ലോട്ട് നൗ. സോ വാട്ട് ഷുഡ് കം അറ്റ് ദി ബിഗിനിങ്? There should be a flashback. And at the end, by reordering the incidents of that story, he is creating a plot. Now, he is reordering to make an impact upon the viewer, a meaningful impact upon the viewer. Some movies really convey message. To convey message, the story even should be ordered in a specific way to create that kind of message. Or to give some sort of emotion to the viewer. Chalappa aa kaalchakkarane oru pratheeka manasiyavastha kandu kaiyumbo namukku bhayangara kashtamayi ennu paranju nammal kanneerodu koodi ingena theaterin irangu. Aa oru effect undaakkan vendi the film maker has created a particular order out of those events, and they make a plot. That is the difference between a story and a plot. Hope you got it. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഒന്നും ഇല്ലല്ലോ അതിനെപ്പറ്റി? പാർവതി, നോ, ഹോപ്പ് നോ അല്ലേ? ഓക്കെ സാർ, എക്സ്ക്യൂസ് മീ സാർ. ആ പറഞ്ഞു. നമുക്ക് ഇപ്പോ ഒരു ഒരു കർഷകൻ ഒരു നമുക്ക് വേണമെങ്കിൽ സ്റ്റോറി നമ്മുടെ ഒരു ഹോൾ വേൾഡ് ആയിട്ട് കൺസിഡർ ചെയ്യാം, പ്ലോട്ടിനെ നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ഒരു ഗാർഡൻ പോലെ കൺസിഡർ ചെയ്യാം. Yes, in a way. എങ്ങനെയാണ് നമ്മൾ ചെടികൾ നടാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഗാർഡൻ പ്രിപ്പയർ ചെയ്യുന്നത്, അതേപോലെ തന്നെ ആകാം ഒരു പ്ലോട്ട്. അതെ അതെ, സ്റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഹോൾ വേൾഡ്, ഹോൾ സോയിൽ, ഹോൾ മൊത്തം നമുക്ക് ഭൂമി മൊത്തത്തിൽ എടുക്കാം. പക്ഷേ ആ പ്ലോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പർട്ടിക്കുലർ പീസ് ഓഫ് ലാൻഡ് എങ്ങനെയാണോ ഒരു ഫെർട്ടിലൈസ്ഡ്, അങ്ങനെ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുമോ സാർ? അങ്ങനെ ഒരു രീതിയിൽ കമ്പയർ ചെയ്യാം. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരാൾ വന്ന് പറയാം എടാ എൻ്റെ ഒരു ഉഗ്രം കഥയുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ ഒരാൾ ഇങ്ങനെ പിന്നെ നമ്മൾ പണ്ടേയുള്ള കഥയാണ്, രണ്ട് സഹോദരങ്ങൾ, പിന്നെ ആ സഹോദരങ്ങൾ ഒരു പ്രായത്തിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആവുന്നു, എന്നിട്ട് അവർ ചെയ്യുന്നു, പിന്നെ അവസാനം അവർ കണ്ടുമുട്ടുന്നു എന്ന് പറയുന്ന നമ്മളെ ക്ലീഷേഡ് ആയിട്ടുള്ള കഥ. അപ്പോൾ ഉടനെ തന്നെ ഇത് കേൾക്കുന്ന പ്രൊഡ്യൂസർ എന്ത് പറയാ, ഡയറക്ടർ എന്ത് പറയും? ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇതെങ്ങനെ വരും, വർക്കൗട്ടാവും എന്ന് പറയാം. അപ്പോൾ എന്ത് ചെയ്യും, ദ സെയിം സ്റ്റോറി അതിന് പുള്ളി ഒരു പുതിയ രീതിയിൽ പ്രസൻറ്റ് ചെയ്യും, ഇൻ എ ന്യൂ വേ. പ്ലോട്ടിംഗ് ആയിരിക്കും ഡിഫറെൻറ്റ്, ദ സ്റ്റോറി റിമെയിൻസ് ദ സെയിം. പക്ഷേ ആ പ്ലോട്ട് ചെയ്യുന്നത് വേറൊരു രീതിയിലായിരിക്കും ചെയ്യുന്നത്, ആ ഈവൻസിനെ അറേഞ്ച് ചെയ്യുന്നത്, പിന്നെ ആ ഒരു മീനിങ് ഉണ്ടാക്കുന്നത്. ഇതൊരു പ്രത്യേക രീതിയിൽ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ഇറ്റ് ക്രിയേറ്റ് സം കൈൻഡ് ഓഫ് എൻ ഇഫക്റ്റ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ചന്തുവിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിത്തുകളിലുള്ള കഥയാണ് അല്ലേ? നമുക്കറിയാം ആരോമിലുണ്ണി ചന്തു, ആ ഒരു കഥ നമ്മൾ എം ടി ചെയ്തൊരു കഥ. അതല്ലെങ്കിൽ രണ്ടാമൂഴം എന്ന് പറയുന്നൊരു സംഭവം, ഇതൊക്കെ ഫേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു കഥയുണ്ടായി, ഈ കഥയെ റീറൈറ്റ് ചെയ്യാണ്, സ്ക്രിപ്റ്റ് ആക്കുമ്പോഴത്തേക്ക് ദർ ഇസ് എ പ്ലോട്ടിംഗ്, ദർ ഇസ് എ നറേറ്റീവ് കമ്മിങ്. ഈ നറേറ്റീവ് വഴി ആ സ്റ്റോറിയിലുള്ള ഈവൻസിനെ റീഓർഡർ ചെയ്ത് അവസാനം ഒന്നാലോചിച്ച് നോക്കൂ, ചന്തുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചെന്താണ്? നമ്മൾ ആ ഒരു സിനിമ കണ്ടപ്പോഴത്തേക്ക് ചന്തുവിൻ്റെ ആരാധകരായിട്ട് നമ്മൾ മാറിയില്ലേ, ജസ്റ്റ് ബിക്കോസ് ഓഫ് ദാറ്റ് എഫക്റ്റീവ് പ്ലോട്ടിംഗ്. ആ പ്ലോട്ടിങ്ങിലുള്ള ഇഫക്റ്റ് ആണ് അവിടെ കൊണ്ടുവന്നത്. സോ ദി ഹോൾ സ്റ്റോറി ഈസ് ടേൺഡ് അപ്സൈഡ് ഡൗൺ. So we began to
സിംപതൈസ് വിത്ത് ദി ആന്റി വില്ലൻ അല്ല ആന്റി ഹീറോ അല്ലേ വില്ലനുമായിട്ട് സിംപതൈസ് ജസ്റ്റ് ബിക്കോസ് ഓഫ് ദ പ്ലോട്ടിംഗ് ഇഫക്റ്റീവ് പ്ലോട്ടിംഗിന്റെ ഒരു ഗുണം കൊണ്ടാണ് ഈവൻസിനെ മാറ്റി മറിച്ച് ഒരു പ്രത്യേക രീതിയിലാക്കുമ്പോഴത്തേക്ക് ഫിലിം മേക്കർ എന്തുദ്ദേശം ആ ഒരു പോയിന്റിലേക്ക് ദ വ്യൂ വിൽ കം സോ ഇറ്റ്സ് എ റീ ഓർഡറിങ് ഓഫ് ഈവൻസ് ഇൻ ഓർഡർ ടു ക്രിയേറ്റ് എ പെർട്ടിക്കുലർ ഇഫക്റ്റ് ഹോപ്പ് യു ഗോട്ട് ഇറ്റ് അല്ലേ ഓക്കെ ഫൈൻ ദെൻ സോ ദാറ്റ്സ് വാട്ട് വി ടോക്ക്ഡ് അബൌട്ട് സ്റ്റോറി വേഴ്സസ് പ്ലോട്ട് ദെൻ വി കം ടു നമുക്കറിയാം ഒരു സിനിമ നമ്മൾ കാണുന്നത് ത്രൂ എ ഫ്രെയിം സോ വാട്ട് ഈസ് ഇൻ ദാറ്റ് ഫ്രെയിം വാട്ട് കംസ് ഇൻസൈഡ് ദാറ്റ് ഫ്രെയിം ദേ ക്യാൻ ബി സോ മെനി തിങ്സ് ഔട്ട്സൈഡ് ദ ഫ്രെയിം ബട്ട് ദേ ആർ ഓഫ് നോ ഇമ്പോർട്ടൻസ് ടു ദ വ്യൂവർ സോ ദ ഫ്രെയിം ഇസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എലിമെൻ്റ് ആസ് ഫാർ ആസ് എ ഫിലിം എ സിനിമ മൂവി ഇസ് കൺസേർൻഡ് സോ ഹൗ ടു കമ്പോസ് ദാറ്റ് ഫ്രെയിം ദാറ്റ് ഇസ് എ ബിഗ് ക്വസ്റ്റ്യൻ ദാറ്റ് ഫിലിം മേക്കേഴ്സ് ഓൾവേസ് തിങ്ക് അബൌട്ട് ദേ റാക്ക് ദേ ബ്രെയിൻസ് ഓവർ ദാറ്റ് ഈ ഫ്രെയിമിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരണം ദി അറേഞ്ച്മെന്റ് ആൻഡ് കോമ്പോസിഷൻ ഓഫ് എലിമെന്റ്സ് എന്ന് അതാണ് ഒരു കോമ്പോസിഷൻ എന്ന് പറഞ്ഞു ഈ ഫ്രെയിമിനകത്ത് എലിമെന്റ്സ് വെയർ ടു പുട്ട് ദാറ്റ് വെയർ ടു പുട്ട് ദിസ് സോ മെനി ഒബ്ജക്ട്സ് വിൽ ബി ദേ സോ മെനി ക്യാരക്ടേഴ്സ് വിൽ ബി ദേ സോ മെനി ആക്ടേഴ്സ് വിൽ ബി ദേ സോ ആ ആക്ടർ ലെഫ്റ്റിലാണെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി റൈറ്റിൽ മറ്റേ ആക്ടർ വരട്ടെ ഇതൊക്കെ കോമ്പോസിഷൻ എലിമെന്റ്സ് ആണ് സോ കോമ്പോസിഷൻ ഇസ് ആക്ച്വലി പുട്ടിംഗ് ഡിഫറെന്റ് തിങ്സ് ഇൻ ഡിഫറെന്റ് പ്ലേസസ് ഇൻസൈഡ് എ ഫ്രെയിം അപ്പൊ ഇതൊരു സ്പെസിഫിക് ആയിട്ടുള്ള റീഡിങ്ങിന് വേണ്ടിയാണ് ഒരു മീനിങ് ക്രിയേറ്റ് ചെയ്യും ഒരു ഉദാഹരണം ഞാൻ പറയാം എല്ലാത്തിനും ഞാൻ എക്സാമ്പിൾസ് പറയാം നമ്മൾ ഈ ഫ്രെയിമിങ്ങിന്റെ കോമ്പോസിഷന്റെ ഒരു നമ്മൾ അറിയാം ഇതൊക്കെ എന്തെന്നറിയോ സോറി ഇതൊക്കെ വളരെ സട്ടിലായിട്ടാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ഈവൻ വിതൗട്ട് നോയിങ് വി ഗെറ്റ് ദ ഇമോഷൻ കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ 2020 എന്ന് പറഞ്ഞ മലയാളം മൂവി ഇറങ്ങിയപ്പോഴത്തേക്ക് പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു ആ പോസ്റ്റേഴ്സിൽ ഈ അഞ്ച് പേര് നായകന്മാർ നടന്നു വരുന്നതിൽ ഈ നടുക്കായിരുന്നു മമ്മൂട്ടി അപ്പം മോഹൻലാൽ ഫാൻസൊക്കെ ഭയങ്കര ബഹളം ഉണ്ടാക്കി കുറേ പോസ്റ്റേഴ്സ് അവസാനം പകുതി മോഹൻലാൽ നടുക്ക് വെച്ച് ഇറക്കി അപ്പം ഈ നടുക്ക് എന്ന് പറയുന്നതിന് അറ്റ് ദ മിഡിൽ എന്ന് പറയുന്നതിന് ദർ ഇസ് സം ഇമ്പോർട്ടൻസ് ഈവൻ ഇഫ് യു ഡോണ്ട് ലേൺ ഫിലിം ലാംഗ്വേജ് യു നോ ദാറ്റ് സംബഡി ഹൂ ഇസ് അറ്റ് ദ സെൻറ്റർ ഓഫ് എ ഫ്രെയിം ഗ്യാതേഴ്സ് ആൻഡ് ദ മൈലേജ് talks the limelight framing and composition and so you oru nayagan orikkalum oru vashathu orikkalum oru framing il oru frame il when drama happens that comes but otherwise when you are designing oru poster ok design cheyan nerthu right at the center composition and putting those objects at various positions in order to convey communicate a specific meaning oru artham undakkan vendiyana idu cheynathu pin adupole size the volume of the objects if that particular character is too close to the camera oh it claims a large area inside that frame even without knowing we understand that that is important idonu padikkanda karyam illa alla thana namukku ariya it is very important adu bhayangara important aanu appo idu ee oru karyam ningal eppozhum aalochikkanam framing a composition means putting various things at various points inside a frame. A frame is a very important element as far as a movie is concerned. It is, we can see, you can also say that it's a basic element. Ella cinemayudeyum adisthanamayittana framing ennu parayunna oru karyam varunnu. Adu ningal manasilakkanam. Pinne ullu oru karyam. Ee plot idana. Manu, a small question. You see, you have been using three terms almost synonymously. One was film, the other was cinema, and the third was movie. And even in the text, I think prescribed for the students, there is a point where they discuss the difference between the three. Can you just highlight the difference? When does a person call it a film, or when does a person call it a movie? What exactly is the criteria behind it? മൂവി എന്ന് പറയുന്നത് ഒരു ജനറിക് ആയിട്ട് ഇൻ ഡിഫറെന്റ് കോണ്ടെക്സ്റ്റ് ഇൻ ഓൾ കോണ്ടെക്സ്റ്റ് വി ക്യാൻ യൂസ് ദി വേർഡ് മൂവി പക്ഷെ എന്നാലും അതിനൊരു അതിൻ്റെ ഒരു എക്കണോമിക് സൈഡും കൂടെ ഈസ് ഇൻക്ലൂഡഡ് ആസ് ഫാർ ആസ് എ മൂവി ഈസ് കൺസേർൻഡ് എനിക്കൊന്ന് ഫിലിമാണ് കുറച്ചും കൂടെ ഈ ഇറ്റ് പാൻസ്
everywhere. You can use film in all contexts. മൂവി വരുമ്പോഴത്തേക്ക് ഒരു എക്കണോമിക് ഇതും കൂടെ വരുന്നൊരു കാര്യമാണ് മൂവി. സിനിമ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഈസ്തറ്റിക് എലമെൻസും കൂടെ വരുമ്പോഴാണ് സിനിമയെന്ന് സാധാരണ പറയുന്നത്. ബട്ട് ദീസ് ഡേയ്സ് വി യൂസ് സിനിമ, മൂവി ആൻഡ് ഓൾസോ ഫിലിം ഇൻ ഓൾ കോണ്ടെക്സ്റ്റ്. അതങ്ങനെയാണ് വരുന്നത്. പക്ഷേ ബേസിക്കലി മൂവി എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്കണോമിക് സൈഡും കൂടെ വരുന്ന പ്രൊഡക്ഷൻ ഹൗസസ് എല്ലാം കൂടെ വരുന്നതാണ് വി കോൾ ദാറ്റ് എ മൂവി. ഫിലിം എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു ഡെമോക്രാറ്റിക് ആയിട്ട് നമുക്ക് പിന്നെ എല്ലാ കോണ്ടെക്സ്റ്റിലും യൂസ് ചെയ്യാവുന്നതാണ്. സിനിമ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഈസ്തറ്റിക് എലിമെൻസും എല്ലാം കൂടെ ചേരുമ്പോൾ അതിനാണ് ഫോക്കസ് കൊടുക്കുന്നത് ഒരു സിനിമ എന്ന് പറയും. എനിക്ക് തോന്നുന്നത് ക്ലിയർ ആയെന്ന് തോന്നുന്നു. പിന്നെ ഇതുപോലെ വി കൺഫ്യൂസ് എ ഷോട്ട് ഫ്രം എ സീൻ, എ സീൻ ഫ്രം എ കോൺസിക്വൻസ്. വാട്ട് എക്സാക്ട്ലി ഈസ് എ ഷോട്ട് ഇൻ എ മൂവി? വാട്ട് എക്സാക്ട്ലി ഈസ് എ സീൻ? വാട്ട് എക്സാക്ട്ലി ഈസ് എ സീക്വൻസ്? ഇത് എപ്പോഴും ആൾക്കാർക്ക് തെറ്റിപ്പോകുന്നൊരു കാര്യമാണ് ഈ ഒരു കാര്യം. അതായത് നമ്മൾ ഷോട്ട് അറിയില്ല, സീൻ അറിയില്ല, എന്ത് കണ്ടു കഴിഞ്ഞാലും നമ്മൾ പറയും അതൊരു ഉഗ്ര സീനായിരുന്നു പറയും, അതൊരു നല്ല ഷോട്ടായിരുന്നു വേറെ എവിടെയെങ്കിലും പറയും, അല്ലെങ്കിൽ ആ സീക്വൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയും. സോ വാട്ട്സ് ദ മീനിങ് ഓഫ് എ ഷോട്ട് ആൻഡ് ഹൗ ഡസ് ഇറ്റ് ഡിഫർ ഫ്രം എ സീൻ ആൻഡ് ഹൗ ഇസ് ഇറ്റ് വാട്ട് എക്സാക്ട്ലി ഇസ് എ സീക്വൻസ്? സോ ഐ വിൽ എക്സ്പ്ലെയിൻ. A shot in the running in, it is actually a continuous view filmed by one camera without interruption. Uru camera interruption illada nammle, for example I'm using a camera right here. Idile there is a record button right here on top. Njan idu nyeki ben saharna nammle oru set ilaney nammle parayum roll camera action nu parayumbodhike njan ee record button nyeku ennitta shot njan eduk. എവിടെയെങ്കിലും വെച്ച് ഇഫ് ദർ ഇസ് എ ഡ്രമാറ്റിക് ഓർ ടെക്നിക്കൽ മിസ്റ്റേക്ക്, ഐ ഫീൽ ദാറ്റ് ദ ആക്ടർ ഇസ് നോട്ട് കൺവേയിങ് വാട്ട് ഐ എക്സ്പെക്ട്, ഐ സേ കട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ദ ഷോർട്ട് ഇസ് കംപ്ലീറ്റ്. സോ ബിറ്റ്വീൻ റെക്കോർഡ് ഓൺ ആൻഡ് റെക്കോർഡ് ഓഫ് ദാറ്റ് ഇസ് എ ഷോർട്ട്. കട്ട് എന്ന് പറഞ്ഞ ടെക്നിക്കൽ ഓർ ഡ്രമാറ്റിക് മിസ്റ്റേക്സ് പറഞ്ഞിട്ട് ഞാൻ പിന്നെയും ഓക്കെ സെയിം തിങ് എടുക്കുകയാണെങ്കിൽ ദാറ്റ് ഇസ് നോട്ട് എ ഡിഫറെന്റ് ഷോർട്ട്, ദാറ്റ് ബിക്കംസ് എ ഡിഫറെന്റ് ടേക്ക്. It is called a retake. Adoru retake aavunnullu nammal ee clapper board il namukku ariya ee pinna actor inde mukhathu kondu adikkunna oru saanam undu aa saanathil ezhuthi vechirikkunna endaan ee scene 4 take 12 ennu parannu kaniyal scene 4 aanu aa 12th take aanu ee 11 ennittu avaru ezhuthi vekku ee 12th take il aanu idu okay aayi ennullu ezhuthi vekku ezhuthi vechu kaniyal avarku ariya 11 ടേക്ക് നോക്കേണ്ട കാര്യമില്ല, ഒരു കുന്തും അതിനകത്തില്ല, 12th ടേക്കിലാണ് വോട്ട് വി ഹാവ് എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു കാര്യം മനസ്സിലാവുന്നതിന് വേണ്ടിയാണ്. ബട്ട് റീടേക്സ് ആണ്, ഇതെല്ലാം ടേക്സ് ആണ് ഞാൻ പറയുന്നത്. ഷോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിറ്റ്വീൻ ക്യാമറ ഓൺ, റെക്കോർഡ് ഓൺ ആൻഡ് റെക്കോർഡ് ഓഫ് യു ഹാവ് ടേക്കൺ എ ഷോർട്ട്. ഒരു ഷോർട്ട് എടുത്തു കഴിഞ്ഞാൽ ഞാനത് കാണിക്കാൻ വേണ്ടി വേറൊരു ക്യാമറ ഒന്ന് ഓൺ ചെയ്യാനേ. Okay, I think you can see me. Kandudena. Yes, sir. ഇപ്പം ഇത് ഇതാണ് സെക്കൻഡ്, ഇതാണ് ക്യാമറ. അപ്പം ഇത് ഓൺ ചെയ്തു, ഓഫ് ചെയ്തു, റെക്കോർഡ് ഓൺ ആൻഡ് റെക്കോർഡ് ഓഫ്, യു ഹാവ് ടേക്കൺ എ ഷോട്ട്. നൗ ഐ വോണ്ട് ടു റീപൊസിഷൻ ദ ക്യാമറ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ക്ലോസപ്പ് ഷോട്ട് എടുക്കണം. ക്ലോസപ്പ് ഷോട്ട് എടുക്കണമെങ്കിൽ either you have to change the focal length of the lens or you have to take the camera close to the subject. ഇത് ഇവിടുന്ന് മാറ്റി കഴിഞ്ഞാൽ it becomes another shot. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരാൾ സംസാരിച്ചു, അപ്പോൾ ഇയാൾക്ക് തിരിച്ച് സംസാരിക്കണം, ഇവർ ഇൻട്രാക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐ ടേക്ക് അനദർ ഷോട്ട്, ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടു ഷോട്ട് ഞാൻ എടുക്കുകയാണ്, ഇവിടുന്ന് വേറൊരു ഷോട്ട് എടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് നടക്കുന്ന ഇൻസിഡൻ്റ് ആണ്. സോ വാട്ട് ഈസ് ഹാപ്പനിങ് ഇസ് ഹാപ്പനിങ് ഓൺ എ സ്പെസിഫിക് ലൊക്കേൻ, ഒരു പ്ലേസിലാണ്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് ഒരു സീൻ, മനസ്സിലായോ? അതായത് ഇതൊരു ബിറ്റ്വീൻ എ ക്യാമറ ഓൺ, റെക്കോർഡ് ഓൺ ആൻഡ് റെക്കോർഡ് ഓഫ്, ദാറ്റ് ഇസ് എ ഷോട്ട്. ആൻഡ് ദെൻ ആഫ്റ്റർ ദാറ്റ് ഐ റീപൊസിഷൻ ദ ക്യാമറ ടു ടേക്ക് ഫെർദർ ഷോട്ട്സ്, മെനി ഷോട്ട്സ്. അപ്പം ഈ ഒരു സീൻ ഒരു ഷോട്ടിൽ തീരില്ല, കുറേ ഷോട്ട്സിൽ മാത്രമേ ഈ ലൊക്കേഷനിലുള്ള ഷോട്ട്സ് തീരുള്ളൂ. ടുഗദർ ദ മേക്ക് എ സീൻ. Any question you want to ask? Shortum,
സീനും മനസ്സിലായെങ്കിൽ മാത്രം നമ്മൾ സീക്വൻസിലോട്ട് പോകും. And I'll show you an example also. Sir. Yes, no, no. Camera move ചെയ്യാതെ ലെൻസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും? Yeah. ക്യാമറ മൂവ് ചെയ്യാതെ ലെൻസ് അഡ്ജസ്റ്റ് ചെയ്താൽ പോലും ദാറ്റ് മേക്സ് എ ഡിഫറൻറ്റ് എന്താണ് ഷോട്ട്. നമ്മൾ ഇത് ശരിയാ ഫസ്റ്റ് ഷോട്ട് ശരിയാവാതെ എടുക്കുന്നതിന് റീടേക്ക് ആണ്. അതൊരു സെപ്പറേറ്റ് ഷോട്ട് ആവില്ല. കാര്യം നേരത്തെ എടുക്കി തെറ്റിപ്പോകുന്ന ഷോട്ട്സ് ഒന്നും വി ആർ നോട്ട് യൂസിങ് ഇറ്റ്. But when you, the moment you reposition the camera or you change the focal length of the lens, that becomes a different shot. Okay, sir, okay. That's right. Now, if you change the camera, different shot. If you change the camera, this is a different shot. This is a different shot. Focal length of the camera is a different shot. That's right. Yes, sir. Yes. So short term scene in namak manasilai short means between a record on and record off that makes a single shot when you reposition the camera that becomes another shot these shots oru locale oru place il nadakkunna these shots na together they make a scene okay now we are going to okay sir what exactly a sequence is oru udaharanam parayam now ഞാൻ ആ ക്യാമറ വീണ്ടും പഴയത് വിട്ടാക്കട്ടെ ഒരു എക്സാമ്പിൾ പറയാം നമ്മൾ നിങ്ങളെല്ലാം കണ്ടിട്ടുള്ള ഒരു മൂവി ആയിരിക്കും മലയാളം സിനിമ ഗോഡ് ഫാദർ ഇറ്റ്സ് എ ഗ്രേറ്റ് ഇംഗ്ലീഷ് മൂവി ബൈ ദ നെയിം ഗോഡ് ഫാദർ ഐ എം ടോക്കിംഗ് അബൌട്ട് മലയാളം സിനിമ ഗോഡ് ഫാദർ നമ്മൾ ഒരു പക്ഷേ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നാൾ ഓടിയ ദിവസങ്ങൾ ഓടിയ സിനിമ ഗോഡ് ഫാദറാണ് അപ്പം അതിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ ജഗദീഷിൻ്റെ മായൻകുട്ടി എന്ന് പറയുന്ന കഥാപാത്രം ഒരു കാര്യം കണ്ടുപിടിച്ച് ഓടി മുകേഷിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ് അതായത് മുകേഷിൻ്റെ ചേട്ടന് വേറൊരു കുടുംബമുണ്ട് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആ സീന ഓർമ്മയുണ്ടോ അപ്പൊ ആ അതിൽ നമ്മൾ ആ ഒരു ഷോർട്ടും സീനും സീക്വൻസും ഒക്കെ ഒന്ന് കാണുകയാണ് അപ്പം ഐ ടോൾഡ് യു ദാറ്റ് ഷോർട്ട് മീൻസ് between a record on and record off ee orotta ee karyam parayna ee orotta scene thana location nadakkunnathile etra shots aanu ubayikkunnathu we can watch yana screen onnu share cheyane kanalalle njan parayna kekamo I want to keka alle appo idu idana kanunnathu ഫസ്റ്റ് ഷോട്ട് ആണ് ഓഡിയോ റൈറ്റ് നൗ ഞാനത് പ്ലേ ചെയ്യാണ് നിനക്ക് വിശ്വസിക്കാൻ തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഇതാണ് നിന്റെ ചേട്ടത്തി അമ്മ തിരുവല്ലാക്കാരി കൊച്ചമ്മണി ടീച്ചർ നിന്റെ വീട്ടിലുള്ളവരൊക്കെ നമ്മളൊരു പാഠം പഠിപ്പിക്കുകയാ പാഠം പഠിപ്പിക്കും അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല കാര്യം ചെയ്തടാ ലൊക്കേഷൻ ഷിഫ്റ്റ് അനദർ സീൻ ഞാന് സ്ക്രീൻ ഷെയർ ചെയ്തില്ലായിരുന്നോ നമ്മൾ കണ്ടെന്താ സീരീസ് ഓഫ് ഷോർട്സ് അല്ലെ ഒരുപാട് അപ്പം ബിറ്റ്വീൻ ടു ഷോർട്സ് ദേർ ഇസ് എ കട്ട് അതും കണ്ടല്ലോ അല്ലെ അപ്പൊ ഇത്രയും ഷോർട്സ് എടുത്തിട്ടാണ് ആ ഒരു കാര്യം ഫിലിമേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ സിനിമ കാണുമ്പോൾ നമ്മൾ നോക്കാറുകൂടിയില്ല ഈ കട്ട്സിനെ പറ്റിയൊന്നും ഈ ഇത്രയും ഷോർട്സിനെ പറ്റിയൊന്നും വി നെവർ തിങ്ക് അബൌട്ട് ദോസ് ഷോർട്സ്
അപ്പം ഒരു ഷോട്ട് നമ്മൾ കണ്ടു, ഈ സീൻ കണ്ടു. സീൻ മീൻസ് എന്തൊക്കെ ആ സ്ഥലത്ത് സംഭവിക്കുന്നു, ആ ഒരു ഷോർട്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്യുന്നത് അതാണ്. ദാറ്റ് മേക്സ് എ സീൻ, ദേ മേക്ക് എ സീൻ. നൗ വാട്ട് ഇസ് എ സീക്വൻസ്? സീക്വൻസ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. സീക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ആർ ഗോയിങ് ടു ദാറ്റ് വുമൻസ് ഹൗസ്, അവിടെ പോവുകയാണ്. അവിടെയും അവിടെ വേറൊരു സീൻ തുടങ്ങുകയാണ്. അവിടെയുള്ള സീരീസ് ഓഫ് ഷോർട്സ് വഴി വേറൊരു സീൻ തുടങ്ങും. സീക്വൻസ് നേരത്തെ തുടങ്ങിയ സീക്വൻസ് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇത് എല്ലാം കണ്ടുപിടിച്ച് പിന്നെ കഴിയുന്നതോടുകൂടി വേണമെങ്കിൽ നമുക്ക് പറയാം ആ ഒരു സീക്വൻസ് കഴിഞ്ഞു. പക്ഷെ എന്നാലും സീക്വൻസ് കഴിഞ്ഞിട്ടില്ല. പുള്ളിയെ അറിയിച്ച് അവര് വന്ന് തിരിച്ച് അവര് സ്വന്തം ഇന്നസെന്റ് ആണോ എന്ന് നോക്കാൻ വേണ്ടി നേരെ വീട്ടിൽ പോകുമ്പോൾ ഇന്നസെന്റ് എണ്ണയൊക്കെ തേച്ചിരിക്കത്തില്ലേ, അവിടെയാണ് ഈ സീക്വൻസിന്റെ എൻഡ് എന്ന് പറഞ്ഞത്. വിഷ് മേക്ക് എ മീനിങ് ഫുൾ യൂണിറ്റ്. മനസ്സിലായി ഞാൻ പറയുന്നത്? കാര്യം ഇവിടെ നിന്ന് തുടങ്ങുന്ന ആ എലിമെന്റ് തീരുന്നത്, ഈ സ്റ്റോറി ത്രെഡ് തീരുന്നത് തിരിച്ചു വന്ന് ഇന്നസെന്റ് അവിടെ എണ്ണയും തിരിച്ചിരിക്കുന്നിടത്തായിരിക്കും തീരുന്നത്, സീക്വൻസ് തീരുന്നത്. മനസ്സിലായോ? സോ ഓൾ ദോസ് സീൻസ് ജോയിൻ ടുഗദർ ടു മേക്ക് ദ സീക്വൻസ്. സോ ഷോർട്ട് മീൻസ് ബിറ്റ്വീൻ റെക്കോർഡ് ഓൺ ആൻഡ് റെക്കോർഡ് ഓഫ്. ക്യാമറ ഓൺ ചെയ്ത് ഓഫ് ചെയ്യുന്ന ദാറ്റ് മേക്സ് എ ഷോർട്ട്. സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൊക്കാലിറ്റി, ഒരു ലൊക്കേഷനിൽ, ഒരു പ്ലേസിൽ എടുക്കുന്ന സീരീസ് ഓഫ് ഷോർട്സ്, ദേ മേക്ക് എ സീൻ. സീൻസ്, സോ മെനി സീൻസ് ജോയിൻ ടുഗദർ ടു എ സീക്വൻസ്. ആ സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള സീക്വൻസിൽ ലൊക്കേഷൻ ഷിഫ്റ്റ് ഇസ് പോസിബിൾ. യു ക്യാൻ ഗോ ടു ഡിഫറെന്റ് ലൊക്കേഷൻസ്, പക്ഷെ ആ സെയിം സ്റ്റോറി എലിമെന്റിന് വേണ്ടിയായിരിക്കും ഷിഫ്റ്റിംഗ് ടു മെനി ലൊക്കേഷൻസ്. എനിത്തിങ് യു വോണ്ട് ടു ആസ്ക്? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഏത് സിനിമയിലും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി കാണാം. ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടി എന്തുമാത്രം ഷോർട്സ് ആണ് എടുക്കുന്നത്. ഷോർട്ട് വെറൈറ്റീസ് ആണ്, ഡിഫറെന്റ് ഷോർട്സ് ആണ്, ഇൻ ഓർഡർ ടു കമ്മ്യൂണിക്കേറ്റ് ദാറ്റ് തിങ്. എനിത്തിങ്, എനി ക്വസ്റ്റ്യൻ? ആ കിണറ്റിൽ ചാടുന്നത് ആ ഒരു സംഭവം ഇല്ലേ സാർ? ആ അത് വേറൊരു സീക്വൻസ് അല്ലേ? അത് വേറൊരു സീക്വൻസിന്റെ ഭാഗമാണ്. അത് വേണമെങ്കിൽ സീൻ എന്ന് പറയാം. ഒരു ലൊക്കേഷൻ ഷിഫ്റ്റ് ഇല്ല, അതൊരു സ്പെസിഫിക് ആയിട്ടുള്ള സീനാണത്. പക്ഷെ അതിന് വേറൊരു വലിയ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സ് അല്ല, വേറൊരു വലിയ സീക്വൻസിന്റെ ഭാഗം. അവരെ അടിച്ച് വെളിയിൽ ഇറക്കുന്നതിന്റെ സീക്വൻസിന്റെ ഭാഗമാണ് ആ സീൻ എന്ന് വേണമെങ്കിൽ യു ക്യാൻ സേ. ബട്ട് ദാറ്റ്സ് എ സീൻ. ഇഫ് ദർ ഇസ് നോ ലൊക്കേഷൻ ഷിഫ്റ്റ്, ദെൻ വി ക്യാൻ സേ ദാറ്റ്സ് വാട്ട് എ സീൻ. അതുപോലെ ഒറ്റ ഷോട്ടിൽ വേണമെങ്കിലും ഒരു സീൻ എടുക്കാം. ഒരു സ്ഥലത്ത് ഒറ്റ ഷോട്ടിൽ തന്നെ കഥ പറയുകയാണ്. നിങ്ങൾക്കറിയോ ഏതോ ഒരു സിനിമ, ഒന്ന് രണ്ട് സിനിമകൾ ഒറ്റ ഷോട്ടിലാണ് ആദ്യം മുതൽ അവസാനം വരെ. വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഈ ഒരു ഷോട്ടിൽ തന്നെ കഥ പറഞ്ഞ് പോവുകയാണ്. അങ്ങനെയുള്ള എക്സ്പെരിമെന്റൽ മൂവീസും ഉണ്ടായിട്ടുണ്ട്. സിനിമ തുടങ്ങും മുതൽ ക്യാമറ ഓൺ ചെയ്ത് ഒരാൾ കഥാപാത്രത്തിന്റെ പുറകെ അടക്കുകയാണ്. ആളവിടെ അടിയുണ്ടാക്കുന്ന, ഇടിയുണ്ടാക്കുന്ന, തറയെ വീഴുന്നു, അപ്പോഴൊന്നും ക്യാമറ ഓഫ് ചെയ്യുന്നില്ല. ഈസ് ഫോളോയിങ്, ഈസ് ട്രാക്കിംഗ് ദാറ്റ് ക്യാരക്ടർ. KGF പോലുള്ള മൂവിയിലൊക്കെ നറേറ്റീവ് നടക്കുമ്പോഴേ സാർ, നറേറ്റ് ചെയ്യുമ്പോൾ ഫുൾ ക്യാമറ സ്റ്റഡി ആയിട്ട് തന്നെ ഇരിക്കും. ക്യാമറ സ്റ്റഡി ആയിട്ട് ആണ് ഇരിക്കുന്നത്. KGF ഞാൻ കണ്ടില്ല, എങ്ങനെയായിരുന്നു KGF? എങ്ങനെയായിരുന്നു ക്യാമറ? ഹീറോയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തുടങ്ങും. അപ്പൊ കുറെ നേരത്തേക്ക് ആ ഒരു സീൻ, ആ ഒരു സ്ക്രീൻ തന്നെയാണെന്ന് നമുക്ക് തോന്നും. ആ ഒരു ഷോട്ട് തന്നെയാണോ സീൻ തന്നെയാണോ? സീൻ, സീൻ. അതായത് ഡിഫറെന്റ് ഷോട്ട്സ് ഉണ്ട്, പക്ഷെ ആ ലൊക്കേഷൻ മാറുന്നില്ല. ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ. അപ്പൊ അത് തന്നെ അവിടെ തന്നെ. മറ്റ് ഷോട്ട് ഒന്ന് ആലോചിക്കുക. സീൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ നമുക്കാവാം. ഫോർ എക്സാമ്പിൾ, ഇൻ മലയാളം മൂവീസിൽ മേൽവിലാസം എന്ന് പറഞ്ഞൊരു സിനിമ, സുരേഷ് ഗോപി നായകനായിട്ടുള്ള മേൽവിലാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഹാപ്പൻസ് ഇൻസൈഡ് എ റൂം. ഒരു കോടതി മുറിയിലാണ് ആ മുഴുവൻ കഥയും നടക്കുന്നത്. ഒരുപാട് ഇംഗ്ലീഷ് മൂവീസിൽ ഇറങ്ങിയിട്ടുണ്ട്. 12 മങ്കീസ് ഒക്കെ എങ്ങനെയാണെന്ന് തോന്നുന്നു. ഏതൊക്കെയോ ഫിലിംസ് ഹാപ്പൻസ് ഇൻസൈഡ് എ പ്ലേസ്, ദ ക്യാമറ ഈസ് നോട്ട് മൂവിങ് ഔട്ട്. അത് ഒറ്റ സീനിലാണ് കഥ പറയുന്നത്. പക്ഷെ അല്ലാതെ ഒറ്റ ഷോർട്ടിൽ സിനിമ പറഞ്ഞിട്ടുള്ള സിനിമകളും ഉണ്ട്, എക്സ്പെരിമെന്റൽ മൂവീസും ഉണ്ട്. അത് ഒന്ന് ആലോചിച്ച്, ക്യാമറ മൂവ് ചെയ്യുന്നില്ല, ക്യാമറ ഓഫ് ചെയ്യുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷോട്ടാണ്. എക്സ്പെരിമെന്റൽ മൂവീസ് ഒരുപാടുണ്ട്. ഒരു ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ആദ്യം മുതൽ അവസാനം വരെ ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കും ഒരു സ്ഥലത്ത് നിന്ന്, ഒരു ഡെസേർട്ടിൽ നിന്ന്. ഇത് ഒന്നര മണിക്കൂർ കണ്ടുകൊണ്ടിരുന്ന ആശാന്മാരും ഉണ്ട്, എന്നിട്ട് വോട്ട് എ ഗ്രേറ്റ് മൂവി എന്ന് പറഞ്ഞ് പോയ ആൾക്കാരുണ്ട്. ഭ്രാന്തന്മാരാണ്, വേറെ കാര്യം. പക്ഷെ എന്നാലും ദേ എക്സ്പെരിമെന്റിങ് വിത്ത് ദി ആർട്ട് ഫോം, ദി ലാംഗ്വേജ്. ഇങ്ങനെയുള്ള
നമ്മുടെ ജെല്ലിക്കെട്ട് സിനിമയ്ക്കകത്തും അങ്കമാലി ഡയറക്ഷനകത്തും അങ്കമാലി ഡയറക്ഷന്റെ അവസാനത്തെ ക്ലൈമാക്സിൽ ഒരു ഫൈറ്റ് സീൻ ഉണ്ട്. അപ്പൊ അതൊരു കണ്ടിന്യൂസ് പല കണ്ടിന്യൂസ് ഷോട്ടാണ് പോകുന്നത്. അപ്പൊ അതും ഇതേപോലെ സാർ പറഞ്ഞ ഉദാഹരണം. അതേപോലെ തന്നെ ജെല്ലിക്കെട്ടിന്റെ പുറകിൽ ഓടുന്ന സിംഗിൾ ഷോട്ടിലാണ് അത് പോകുന്നത്. ഇനി ഷോട്ടിന്റെ ഒരു പറഞ്ഞു 1917 എന്ന് പറയുന്ന ഈ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ഒരു സിനിമ ഉണ്ടായിരുന്നു ഹോളിവുഡിൽ. കണ്ടിന്യൂസ് ഷോട്ട് കണ്ടിന്യൂസ് ക്യാമറ വെച്ചല്ല, പക്ഷെ അതേപോലെ അത് ബിൽഡ് ചെയ്തായിരുന്നു. അതുപോലെ ബിൽഡ് ചെയ്യുന്നുണ്ട്. അതെ സാർ, സിനിമ തുടങ്ങുന്ന അവസാനിക്കുന്ന വരെ ക്യാമറ ഓഫ് ചെയ്യാത്തതുണ്ട്. അപ്പൊ ഇത് സെയിം ഇതാണ്, എക്സ്പെരിമെന്റിലാണ്. അത് ഭയങ്കര അതെന്താ, ദേ ഓൾ ക്രിയേറ്റ്സ് എന്താ ഡിഫറെന്റ് ഇമ്പാക്ട്സ്, ഡിഫറെന്റ് ഇമോഷണൽ ഇമ്പാക്ട്സ് അപ്പോൺ ദ വ്യൂവേഴ്സ്. That is very important. For example, namal endu nariya namal in when you learn the language of when you learn the craft of writing, yangal palappalum parayunna oru karyam. So how do you craft sentences? They can be a long sentence and then there comes a short sentence. Idu bayangara effective aanu. Oru long sentence yesh oru short sentence use cheyanengil karyam adu bayangaraayittu aalkar attention ingane pidichu vaangi. അപ്പൊ ഒരു റിഥം ഉണ്ട് ഈ പിന്നെ നമ്മളൊരു എസ്സേ എഴുതുന്നതിന്, ഒരു സ്റ്റോറി എഴുതുന്നതിന് ലാംഗ്വേജിൽ ദർ ഇസ് സം സോർട്ട് ഓഫ് റിഥം. യു റൈറ്റ് എ പ്രെറ്റി ലോങ് സെന്റൻസ്, ദെൻ യു റൈറ്റ് എ വെരി ഷോർട്ട് സെന്റൻസ്, യു റൈറ്റ് എ വൺ വേർഡ് സെന്റൻസ്, ദർ ഓൾസോ ക്യാച്ചസ് അറ്റൻഷൻ. ഇതൊക്കെയുണ്ട്. ദ സെയിം തിങ് ഹാപ്പൻസ് ഇൻ ഫിലിം ഓൾസോ. ഫിലിമിൽ എങ്ങനെയാണ് ലെങ്തി സെന്റൻസും ഷോർട്ട് സെന്റൻസും? ലോങ് ടേക്കും ഷോർട്ട് ടേക്കും ആണ്. ചില ടേക്സ് ഒക്കെ ചില ഡ്രീമി ആയിട്ടുള്ള ചില ടേക്സ് ഉണ്ട്. അവിടെ ഒന്ന് ക്യാമറ ഓഫ് ചെയ്യത്തേയില്ല, ഇങ്ങനെ സ്ലോ മ്യൂസിക്കിൽ ഇങ്ങനെ പാൻ ചെയ്ത് പോകും. അതേസമയത്ത് ഒരു ഡ്രമാറ്റിക് ഇമ്പാക്റ്റിന് വേണ്ടി വോട്ട് ദേ ഡൂ ഇസ് ഇവർ ഷോർട്ട്സിന്റെ ഇതം കുറയ്ക്കും, എന്താ ദൈർഘ്യം കുറയ്ക്കും, അതിന്റെ ഡ്യൂറേഷൻ കുറയ്ക്കും, ദെൻ വി ഗെറ്റ് ടെൻസ്. സോ ഐ ജസ്റ്റ് ഷോ യു എൻ എക്സാമ്പിൾ റിഗാർഡ്. നമ്മൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മൂവീസിലൊന്നാണ് സൈക്കോ, ഹിച്ച്കോക്കിന്റെ മൂവിയാണ്. ഹിച്ച്കോക്കിന്റെ മൂവിയിൽ തന്നെ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സീനാണ് ദി ഷവർ സീൻ. ഇതിലെ നായികയെ കൊലപ്പെടുത്തുന്ന സീൻ, നിങ്ങൾ സൈക്കോ പറ്റിയാണെങ്കിൽ കാണണേ ആ സൈക്കോ മൂവിയുടെ ആ ഷവർ സീൻ ഞാൻ കാണും. ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം, ആ സൈക്കോ മൂവിയിൽ ആദ്യം ഷോട്ടിന്റെ ലെങ്ത്തിന്റെ ഡ്യൂറേഷൻ അല്ല, അതിൻ്റെ ഏറ്റവും കീ എലിമെന്റ്സിൽ വരുമ്പോഴത്തേക്ക്, കീ മൊമെന്റ്സിൽ വരുമ്പോഴത്തേക്ക് ആ ഡ്യൂറേഷൻ തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എന്താണെന്ന് പോലും കാണത്തില്ല. ഫാസ്റ്റ് കട്ടിംഗ് ആണ്, ടപ്പട്ടപ്പട്ടപ്പയ്യ എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം പോകുന്നത്. അതേസമയം നമ്മളിങ്ങനെ അത് കാരണം നമ്മള് ഇതൊക്കെ അങ്ങ് പ്രഷറൊക്കെ അങ്ങ് സീലിംഗിൽ അടിച്ചു നിൽക്കും. ഞാൻ ആ ഷവർ സീൻ മാത്രം ഒന്ന് കാണിക്കണേ. ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ഹലോ സാർ. ആ പറഞ്ഞു. ഹലോ. ആ പറഞ്ഞു. സജഷൻ പറഞ്ഞാട്ടെ, യൂട്യൂബിലെ വീഡിയോ ക്വാളിറ്റി കുറച്ചിടുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റക്ക് ആവും, സ്റ്റക്ക് ആവുന്നുണ്ട്, അത് മാറും. എന്താണ് എന്ത് ചെയ്യട്ടെ? യൂട്യൂബിൽ നല്ല അത് യൂട്യൂബിലെ വീഡിയോ ക്വാളിറ്റി കുറയ്ക്കുകയാണെങ്കിൽ ആണോ? ലെറ്റ് മീ ചെക്ക് എക്സിറ്റ് ഫുൾ സ്ക്രീൻ സെറ്റിംഗ്സിൽ പോയിട്ട് കുറയ്ക്കാം അല്ലേ. സെറ്റിംഗ്സിൽ പോയിട്ട് പ്ലേ ബാക്ക് സ്പീഡ് നോർമൽ ആണ്, ക്വാളിറ്റി 720 മാറ്റിയിട്ട് 480 ഇട്ടാ മതിയോ? ക്വാളിറ്റി കുറയ്ക്കാം. 480 മതിയോ? ഞാനതിപ്പം ഒന്ന് ഷെയർ ചെയ്യണേ. പറഞ്ഞു നന്നായി. ഷവർ സീനാണ് നമ്മുടെ ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ദി ഹീറോയിൻ ഷീ ഈസ് ടേക്കിംഗ് ബാത്ത്. ഇവിടെയാണ് ഈ സിനിമയിൽ ഏറ്റവും ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, ഇതാണ് എന്താണ് ആ ഷോർട്സിന്റെ ഡ്യൂറേഷൻ മാത്രം നോക്കിയാൽ മതി. എങ്ങനെയാണ് ഹൗ ഹിച്ച്കോക്ക് ഈസ് ക്രിയേറ്റിംഗ് എ കൈൻഡ് ഓഫ് വിഷ്വൽ ഗ്രാമർ ഹിയർ. ജസ്റ്റ് വാച്ച് ദാറ്റ്. ഷോർട്സിന്റെ ഇപ്പം ദീർഘമുള്ള ഷോർട്സ് ആണ്, ലെങ്തി ഷോർട്സ് ആണ്, പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്
ഇനി ടോക്സിന്റെ ആ സ്പീഡ് കുറയും, ലെങ്തി ടോക്സ്. ലെങ്തി ഷോട്ട്സ് ആണ്, നമ്മൾ കട്ടില്ല. ഇപ്പൊ ഒരു കട്ട് വന്നു. So we saw that. എന്തെങ്കിലും കണ്ട് ശരിക്കും ആ ഡ്രമാറ്റിക് ഇൻറ്റൻസിറ്റി വരുത്താൻ വേണ്ടിയാണ് ഷോർട്സിൻ്റെ ഡ്യൂറേഷൻ ഇങ്ങനെ കുറയ്ക്കുന്നത് അല്ലേ. അത് കഴിയുമ്പോഴത്തേക്ക് തിങ്സ് റിട്ടേൺ ടു നോർമൽ, സോ വി വൺസ് അഗെയിൻ ഗെറ്റ് വാട്ട് ലെങ്തി ഷോർട്സ്. അപ്പോൾ ഇങ്ങനെയാണ് മീനിങ്സ് ആർ ക്രിയേറ്റഡ് ഇൻ മൂവീസ്. സോ വെൻ യു വോണ്ട് ടു ക്രിയേറ്റ് മോർ ഡ്രാമ യു ഷോർട്ട് ഇൻ ദ ലെങ്ത് ഓഫ് ദ ക്ലിപ്പ്. ദാറ്റ് മീൻസ് കട്ട്സ് വിൽ ബി വെരി ഷോർട്ട്, ഷോർട്സ് വിൽ ബി വെരി ഷോർട്ട്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? റിയലിസ്റ്റിക് ആയിട്ട് തോന്നാൻ വേണ്ടിയല്ലേ സാർ അങ്ങനെ? അത് ആ സമയത്ത് നമ്മൾ അറിയാതെ നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആയി പോകും. ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, ഇതാണ് ഈ സട്ടിലായിട്ട് ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്ന ടെക്നീക്സ് ആണ്. വി ഡോണ്ട് നോ ബട്ട് വി ഗെറ്റ് ടെൻസ്. അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നത് എത്രയും നാളുകൊണ്ട് പരീക്ഷിച്ചായിരിക്കും ഹിച്ച്കോക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ആൻഡ് ഓൾസോ ദ സൗണ്ട് ഓൾസോ ആഡ്സ് എ ലോട്ട്, ദ മ്യൂസിക് ഓൾസോ ആഡ്സ് എ ലോട്ട്. മ്യൂസിക് അലോങ് വിത്ത് ദ കട്ടിംഗ് റിതം, വി കോൾ ദിസ് ദ കട്ടിംഗ് റിതം. ആ കട്ടിംഗ് റിതത്തിൽ ഒരു പെക്യൂലിയാരിറ്റി, ദേ നോ ദാറ്റ് ഓക്കെ നമ്മൾ എന്താണ് വളരെ ഡ്രീമി ആയിട്ട് അങ്ങനെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ദ ഫിലിം മേക്കർ നോസ് ദാറ്റ് ദ ഷുഡ് ബി എ ലെങ്തി ഷോട്ട്. വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന ക്യാമറ, പാൻ ചെയ്യുന്ന ക്യാമറ, അതേസമയം പിന്നെ ഒരു ഡ്രീമി മൂഡായിരിക്കും വ്യൂ. പക്ഷേ അവനെ ടെൻസ്ഡായി കൊണ്ടുവരണമെങ്കിൽ ഫേസ്റ്റ് തിങ് നിങ്ങൾ നാളെ ഷോർട്ട് ഫിലിംസ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കണം. ഓക്കെ വളരെ ടെൻസ് ആയിട്ടുള്ള ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് യൂസ് മൂവ് ഷോർട്സ്, ഓർ എൽസ് ലെങ്തി ഡ്രീമി ആൻഡ് സ്ലോ മൂവിങ് ഷോർട്സ് ക്യാൻ ബി യൂസ്ഡ് എന്നുള്ളതാണ്. സാർ നമ്മള് ഇങ്ങനെ ഒരു ഷോട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോ നമ്മൾ പക്ഷേ ആ ഒരു പ്ലഷർ നഷ്ടപ്പെടുത്തില്ലേ? നമ്മളെ ആ ഒരു സിനിമ എന്ന് പറയുമ്പോ നമ്മളൊരു ഒരു ഒഴിഞ്ഞ മുറിയിലിരുന്ന് കാണുമ്പോൾ വേറെ ആരും നമ്മളെ കാണുന്നില്ല, നമ്മളത് കാണുമ്പോൾ നമ്മൾ പക്ഷേ ഒരു ഷോർട്ട് വൈസ് അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ഒരു പ്രഷർ നഷ്ടപ്പെടുത്തില്ല കുറെ. ഈ ഡ്രാമ എന്ന് പറയുന്നത് സിനിമയുടെ ഒരു അഭിഭാജ്യ ഘടകമല്ലേ? വിതൗട്ട് ഡ്രാമ വോട്ട് ഇസ് സിനിമ? അപ്പൊ ആ ഡ്രാമാറ്റിക് മൊമെന്റ്സിൽ വാട്ട് വിൽ യു ഡു? യു ഹാവ് ടു ക്രിയേറ്റ് ദിസ് കൈൻഡ് ഓഫ് ഡ്രാമ വിത്ത് വാട്ടെവർ ടൂൾസ് ദാറ്റ് യു ഹാവ്. അല്ല സാർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നല്ല, നമ്മളിപ്പോ ഒരു വ്യൂവർ എന്നുള്ള നിലയിൽ നമ്മളിപ്പോ ചെന്ന് നമ്മളിപ്പോ കാണുമ്പോ നമ്മള് ആ ഒരു പല ഷോട്ടിനെ കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്യണമെങ്കിൽ ചിലപ്പോ നമ്മള് ഒരു മൂവി എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നു വെച്ചാൽ ആ ഒരു ഓഡിയൻസിനെ എത്രത്തോളം അതിനകത്തോട്ട് നമ്മൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വെച്ചിട്ടില്ലേ സാർ? അപ്പോ നമ്മള് വ്യൂവറിന്റെ, അതായത് നമ്മളിപ്പോ ഒരു ഷോർട്ട് അനലൈസ് ചെയ്യുമ്പോൾ ചിലപ്പോ നമ്മൾ ആ മൂവിയിൽ നിന്ന് മാറി നിന്ന് പോകുന്നുള്ളൊരു ഇങ്ങനെ ഈ കാര്യം ആലോചിക്കുമ്പോഴോ? ആലോചിക്കുമ്പോ, അതായത് അപ്പൊ നമ്മള് അപ്പൊ ഒരു ക്ലോസ് ഷോട്ട് ആണോ ലോങ് ഷോട്ട് ആണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോ ആ ഫിലിം എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. ഇത് നമ്മള് ഒരു സിനിമയുടെ കൂടുതൽ ഫേസറ്റ്സിലോട്ട് കൂടുതൽ എലിമെന്റ്സിലോട്ട് നമ്മൾ ഇറങ്ങുമ്പം വി ബിക്കം മോർ ഇൻട്രസ്റ്റഡ്. ഒരു സിനിമ ഒരു ഷോട്ട് വിജയിക്കാത്തതിന് പിന്നിലുള്ള കാരണം നമുക്ക് അപ്പം മനസ്സിലാകുമ്പം ആ സിനിമയെ നമുക്ക് കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നും. ദാറ്റ്സ് റീസൺ വൈ വി സ്റ്റഡി ലിറ്ററേച്ചർ. ഒരു ഫിക്ഷൻ വായിക്കുമ്പോഴത്തേക്കും നമ്മൾ പണ്ട് കഥകൾ വായിച്ചിരുന്നു. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ബാറ്റൻ ബോസിൻ്റെയും ഇതിനൊക്കെ പിന്നെ കോട്ടയം പുഷ്പാവിൻ്റെയൊക്കെ കഥകൾ വായിച്ചിരുന്നു. ഇതൊക്കെ വായിച്ചൊരു കാലമുണ്ടായിരുന്നു. അത് ഒന്നും അറിയാതെ നറേറ്റീവിൽ മാത്രം ഇഷ്ടപ്പെട്ട് കഥയിൽ മാത്രം ഇഷ്ടപ്പെട്ട് വായിക്കുന്ന അങ്ങനെ ഒരു കാലം. ബട്ട് വൺസ് ഐ സ്റ്റഡി ലിറ്ററേച്ചർ ഐ ബിഗാൻ ടു സീ എന്താണ് ദി അതർ സൈഡ്, ഹൗ ദിസ് ഇസ് ക്രിയേറ്റഡ് എന്ന് പറയുന്നൊരു കാര്യം. അത് രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, എനിക്കിപ്പം ഇന്ന് ഇത് വായിക്കുമ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. കാര്യം ഇത് എങ്ങനെയാണ് ആ എന്നെ അന്ന് 12 മണിക്ക് രാത്രി ഈ ഉറങ്ങാതിരിക്കാനുള്ള കാരണം ഏത് ടെക്നീക്ക് ഉപയോഗിച്ചാണ്, ദി കൈൻഡ് ഓഫ് വേർഡ്സ് ദാറ്റ് ഹി യൂസ്ഡ്. ഒരിക്കലും ഒരു അപസർപ്പക കഥ എഴുത്തുകാരൻ
അദ്ദേഹത്തിന്റെ കഥയിലെ ഹൊറർ നോവലിസ്റ്റ് ഒരിക്കലും അദ്ദേഹത്തിന്റെ കഥയിൽ വവ്വാൽ എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കത്തില്ല. അവരെപ്പോഴും ഉപയോഗിക്കുന്നതാണ് കട്ടപാവൻ, മരിച്ച്, ഇതൊക്കെ കേൾക്കുമ്പോഴേ പേടിച്ചു നമ്മൾ, രാത്രി 12 മണിക്ക് വായിച്ചാൽ തീർന്നു. അപ്പം ദ വേർഡ്സ് ദാറ്റ് ഹി യൂസസ് ഇൻ എ നോവൽ, ഇൻ എൻ ആർട്ടിക്കിൾ, ദേ മാറ്റർ എ ലോട്ട്. വൺസ് വി അണ്ടർസ്റ്റാൻഡ് ദാറ്റ് എന്താണ് ഇത് കൂടുതൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്, കൂടുതൽ ഈ ലിറ്ററേച്ചറിന് നമ്മൾ വൈ ഹി ചൂസ് ദിസ് പെർട്ടിക്കുലർ വേർഡ്സ് ഓവർ ദി അതർ. അപ്പോൾ ഹി ഈസ് ചൂസിങ് വൺ പെർട്ടിക്കുലർ വേർഡ്, ദെൻ ഹി ഈസ് ആക്ച്വലി അറ്റ് ദാറ്റ് മൊമെന്റ് ഹി ഈസ് നോട്ട് യൂസിങ് സോ മെനി അതർ വേർഡ്സ്. വൈ ദിസ് ചോയ്സ്? ദിസ് ഇസ് വൺ ക്വസ്റ്റ്യൻ ദാറ്റ് വി ആർ ആസ്കിങ്. ഇത് അറിയാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണം അതാണ്. നമ്മൾ ഒരു പ്രായത്തിൽ വരെ നമ്മൾ പിന്നെ എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്തിരുന്നു. അത് കഴിയുമ്പോൾ നമ്മൾ വളരുമ്പോഴത്തേക്ക് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും, ഇതെങ്ങനെ സംഭവിക്കുന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾ തേടിയുള്ള ഉത്തരങ്ങൾ തേടിയുള്ള യാത്രയിലായിരിക്കും കൂടുതൽ പ്ലഷർ കിട്ടുന്നത്. അതാണ് ലിറ്ററേച്ചർ എടുത്തു കഴിഞ്ഞാൽ ലിറ്ററേച്ചർ. To add to his question, Manu, can I ask you one thing? Adayathu, I think Jithan ipo paranjirikkunnathu, he was actually resonating the idea of Laura Mulvey, the scope of India, I think. So adil namukku kittunna oru pleasure undu watching the movie in darkness, feeling that you are all alone. Appo the kind of pressure that one derives as a spectator, aa oru nerakku aa kittikondirikkunna aa oru sugam undallo, ആ പ്ലഷർ ഉണ്ടല്ലോ, അത് ഈ നമ്മളൊരു ക്രിട്ടിക് എന്ന വ്യൂവർ എന്നുള്ള നിലപാട് മാറ്റി ഒരു ക്രിട്ടിക് എന്ന നിലപാടിലേക്ക് പോവുകയാണെങ്കിൽ, when you start analyzing it and trying to enjoy it at a different level, ഈ പ്ലഷറിന് ഒരു ഹാമ്പർ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുന്നില്ലേ എന്നാണ് ഈ ക്വസ്റ്റ്യൻ ഐ തിങ്ക്. So what really should a person, would it be better to be a viewer or a critic? Being a critic and then a viewer is a different thing. But for a layman, as far as a layman is concerned, നമ്മൾ അത് വ്യൂവർ എന്ന നിലയ്ക്ക് നിന്നുകൊണ്ട് ആ പ്ലഷർ ഡിറൈവ് ചെയ്യുന്ന ഒരു ഇതല്ലേ ഒന്നും കൂടി പ്രോമിസിംഗ് എന്നാണ് ഐ തിങ്ക് ഹിസ് ക്വസ്റ്റ്യൻ വാസ്, ഇഫ് ഐ എം നോട്ട് റോങ്. Can I add something myself? I think well, one believes that when one really enjoys poetry, reading poetry, and if you really enjoy it, the idea is perhaps to a certain extent you are a poet yourself. I'm just shifting to another medium, that is all, and then I'll come back to the movie, to films in a little bit. So the point is, when you read a poem, or say when you read a novel, like Camus, Outsider, or The Stranger, where the first line is Maman died yesterday, mother died yesterday, or was it the day before, this is the opening line. So at the moment you are immediately pulled into the world of the novel, as it were. Adu kainittu, I think once you have already entered that world, and as a viewer like Jitin said, or as a reader like I'm saying, you have traveled in that landscape, then you become intrigued by it, I guess, and then the questions of craft come to you, which is why perhaps, like you were saying, when you earlier read Kottayam Pushpanad, maybe that reading was purer at one level, because you didn't have, let's say, the education of a filmmaker or a writer at that point, or a craftsman to get to that. So I think at one level, can't we keep these two things as well, they mutually enrich each other perhaps, but I don't think it comes to a point where one thing taints the other. So that's what I'm saying. ഞാൻ ഇപ്പോ ഒരു കവിത സ്നേഹിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ എന്നുള്ള കവിത എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, വായിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് വെച്ചാൽ ഒരിക്കലും ഞാൻ ഒരു കവിത എഴുതണമെന്നില്ല, പക്ഷെ ആ ആഗ്രഹം എന്നെ ക്രാഫ്റ്റിലേക്ക് തിരിക്കും. Right? Why does this poem do that to me? Is a question that will come to me. Adhaan nerathe Jithan thanne parna or example undallo, Angamali Diaries-le avasanathe scene, that long shot. It becomes intriguing to me precisely because I'm already in the movie. I have thoroughly enjoyed it. I have thoroughly surrendered myself to it, which is why I'm conscious of the craft. Can't we see it like that also? ചർച്ച വന്നതുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ മലയാളത്തില് പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത് രണ്ട് ഈ കാഴ്ചയുടെ
പല രീതികളാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ജിതിൻ പറഞ്ഞതുപോലെ ഒരു ആസ്വാദകൻ, ഒരു സാധാരണ പ്രേക്ഷകൻ സിനിമ കാണുമ്പോൾ അതിൽ ലയിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു സൈക്കോളജി കൂടി അതിൽ വളരെ പ്രധാനമാണ് നമ്മൾ പറയാറുണ്ടല്ലോ. ഇപ്പോൾ തിയേറ്ററിനകത്തുള്ള ഒരു ഏകാന്തത എന്ന് പറയുന്നതാണ് സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ അവൻ ഒരിക്കലും ഒരു ഷോട്ടിന്റെ വേർതിരിവിനെ കുറിച്ചോ ഒന്നും അറിയുന്നില്ല. ഈവൻ ഞാൻ അങ്ങനെ സിനിമ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. നമ്മളിപ്പോ ഒരു കൊമേഴ്സ്യൽ മൂവി ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ആർട്ട് മൂവി ആണെങ്കിലും ഇത് കാണുമ്പോൾ നമ്മൾ അതിൽ ലയിച്ചിരുന്ന് കാണുക എന്നുള്ളതാണ്. അതേസമയം സിനിമയെ നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ അതിന്റെ ഷോട്ടിനും അങ്കമാലി ഡയറീസ് എന്ന് പറയുന്ന സിനിമയുടെ നമ്മൾ ഈ ക്ലൈമാക്സ് സീനെ കുറിച്ച് പറയുമ്പോൾ ഞാനവിടെ ഏറ്റവും ശ്രദ്ധിച്ചിരുന്ന മറ്റൊരു കാര്യമായിരുന്നു എന്റെ പ്രൊഡക്റ്റം ആദ്യത്തെ സീൻ എന്ന് ആദ്യത്തെ ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുമ്പോഴുള്ള ഭാഗം എന്ന് പറയുന്നത് ചെറിയ ചെറിയ ഷോട്ടുകളുടെ ഒരു വലിയ കൂട്ടമാണ്. ഞാൻ അങ്കമാലിക്കാരനാണ്, അതുകൊണ്ട് ഞാൻ ആ സിനിമ വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ തുടക്കം എന്ന് പറയുന്നത് പറയുന്ന പോലെ അങ്കമാലി എന്ന് പറയുന്ന ഒരു സ്പേസിനെ നമ്മളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. അങ്കമാലിയിൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കയറിയിട്ടുള്ള ബസ്സുകൾ, ഞാൻ പോയിട്ടുള്ള കടകൾ, ഞാൻ കണ്ടിട്ടുള്ള മുഖങ്ങള്, ഇതൊക്കെ ചെറിയ ചെറിയ ഷോട്ടുകളിലൂടെ നിങ്ങൾ എന്റെ ഒരു തുടക്കം ശ്രദ്ധിച്ചറിയാം. അങ്ങനെ ആ സിനിമയെ ഒരു ഒരു സ്പേസിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ സിനിമയിൽ ഇതെല്ലാം ഓരോന്നും ഓരോ ചിലർക്ക് ലോങ് ഷോട്ട് വലിയ ഇഷ്ടമാണ്. നമ്മൾ പറയാറുണ്ട്, എൻ്റെ ഒരു പ്രിയപ്പെട്ട അധ്യാപകൻ എന്നോട് പറയാറുണ്ട്, നമ്മൾ ഈ ട്രെയിനിലൊക്കെ രാത്രി പോകുമ്പോൾ ദൂരെ ഒരു വെളിച്ചം കാണും, അതാണ് എനിക്ക് ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോട്ട് എന്ന് പറയാറുണ്ട്. അതുപോലെ ചിലർക്ക് അതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ആ മറ്റു രീതിയിലുള്ള ഷോട്ടുകളായിരിക്കും താല്പര്യം. അപ്പൊ ഞാൻ പറയുന്നത് പലതരം കാര്യങ്ങൾ നമുക്കൊരു നരേറ്റർ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരു സിനിമയിൽ ഉപയോഗിക്കും. പ്രേക്ഷകൻ അതിൽ ഇന്നസെന്റ് ആയിട്ട് വരുന്നുണ്ട്, അയാളത് പൂർണ്ണമായിട്ടും അതിന്റെ ഒരു ആസ്വാദനത്തിന്റെ തലമാണ്. മൂന്നാമത് നിൽക്കുന്ന ഒരു തലമാണ് ഒരു പക്ഷെ സാറിപ്പോ പറഞ്ഞപ്പോൾ ആ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇതിന്റെ ഒരു ഷോട്ടുകളെയൊക്കെ അനലൈസ് ചെയ്തിട്ട് അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതേസമയം തന്നെ അത് ആസ്വദിക്കാനായിട്ട് കഴിയുകയും ചെയ്യുക എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും സിനിമയെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുള്ള ഒരു പക്ഷെ ഒരു ഒന്നുകിൽ സിനിമയെ പഠിക്കുന്ന അല്ലെങ്കിൽ സിനിമകളിലെ ഉപയോഗിക്കുന്ന അതിനകത്ത് നിൽക്കുന്ന ഒരാൾക്ക് ആസ്വദിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതിനകത്ത് ഈ ലോങ് ഷോട്ടിൽ എടുത്തിട്ടില്ല, ഒറ്റ ഷോട്ടിൽ എടുത്തിട്ടുള്ള ഏറ്റവും ഫേമസ് ആയിട്ട് നമുക്ക് സൂചിപ്പിക്കാവുന്ന ഒരു ഫിലിമായിരുന്നു റഷ്യൻ ആർക്ക് എന്ന് പറയുന്ന ഫിലിം. കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റ ഷോട്ടിലുള്ള ഒരു ഫിലിമായിരുന്നു. അതുപോലെ ഈ പറയുന്ന ഈ ഷോട്ടിന്റെ കാര്യങ്ങൾ അവർ പറയുമ്പോഴും അതിൽ ഏറ്റവും ക്ലാസിക് ആയിട്ട് നമുക്ക് അറിയേണ്ടത് ഈ മൊണ്ടേഷൻ എന്ന് പറയുന്ന ബാറ്റിൽഷിപ്പ് പൊട്ടോമക്കിൽ, ഐസൻസ്റ്റീന്റെ ബാറ്റിൽഷിപ്പ് പൊട്ടോമക്കിൽ ഒഡേസ പടവുകൾ എന്ന് പറയുന്ന സീൻ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് കുട്ടികളെ ഈ പറയുന്ന പോലെ യൂട്യൂബിലെങ്കിലും വെറുതെ ഒന്ന് ഒഡേസ എന്ന് സെർച്ച് ചെയ്ത് അതൊന്ന് കണ്ടാൽ നല്ലതായിരിക്കും. താങ്ക് യു സർ. താങ്ക് യു. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ഒരുമിച്ച് സംസാരിക്കാമായിരുന്നു. ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഓക്കെ പ്ലീസ് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഓക്കെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിരുന്നു ഓണത്തിന് മാവേലി വരും എന്നുള്ളത് വിശ്വസിച്ചിരുന്നു, ക്രിസ്മസിന് ക്രിസ്മസ് പപ്പ വരും എന്നുള്ളത് വിശ്വസിച്ചിരുന്നു. ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്ലഷർ എനിക്ക് അത് തന്നിരുന്നു, ഈ കാത്തിരിപ്പിൻ്റെ ഒരു സന്തോഷം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്ന ആ ഒരു സന്തോഷം, അതൊരു പ്ലഷറാണ്. ഇറ്റ് ഗിഫ്റ്റ്സ് ആക്ച്വലി ഗീവ് മീ എ ലോട്ട് ഓഫ് പ്ലഷർ. മിത്തുകളിൽ വിശ്വസിക്കുക, ഫാരീസിൽ വിശ്വസിക്കുക, ഇതൊക്കെ ഉണ്ടായിരുന്നു. അറ്റ് സം പോയിന്റ് ഓഫ് ടൈം ഐ അലോങ് വിത്ത് ഓൾ ഓഫ് യു ഗ്രൂ ഔട്ട് ഓഫ് ദാറ്റ്. അങ്ങനെയുള്ള വിശ്വാസങ്ങളിൽ നിന്നൊക്കെ പുറത്ത് കടന്ന് ഇതിൻ്റെയൊക്കെ പുറകിൽ എങ്ങനെയാണ് സ്റ്റോറീസ് കൺസ്ട്രക്ട് ചെയ്യുന്നത് എന്ന് പറയുന്ന ആ ഒരു തലത്തിലോട്ട് നമ്മൾ മാറി. വളർച്ചയുടെ ഭാഗമായിട്ടാണ് എല്ലാവരും ഇപ്പോഴും ആ ഫെയറീസിൽ വിശ്വസിക്കുന്ന മുതിർന്നവർ എത്ര പേരുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഇതൊരു ലേണിംഗ് പ്രോസസ്സാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഗ്രോയിങ്ങിൻ്റെ ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ സിനിമയിലും നമ്മൾ ഇന്നസെന്റ് ആയിട്ട് സിനിമ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട്. അപ്പൊ ആ സിനിമയിൽ അതിഭയങ്കര ഒരു എക്സാമ്പിൾ പറയുകയാണ്, അതിഭയങ്കരമായ ജാതീയതയൊക്കെ ഒളിപ്പിച്ചു വെച്ച ഒരു ഒരു ഒരുപാട് സിനിമകൾ നമ്മുടെ സിനിമകളിലുണ്ട്. അതിപ്പം ഒരു ഒരു ഉദാഹരണം പറയുകയാണ്, ഒരു ദളിതനെയൊക്കെ പിന്നെ മോശമായിട്ട് പറയുന്നൊരു ഇതുണ്ടെങ്കിലും അതെല്ലാം തമാശ നമ്മൾ കണ്ട് പൊട്ടിച്ചിരിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ലിറ്ററേച്ചറൊക്കെ പഠിച്ചു തുടങ്ങിയ ശേഷമാണ് ഇതിൻ്റെ മറുവശത്തെ പറ്റി, ദ ബിഗ് സ്റ്റോറി, ചില കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ നമ്മളെ സിനിമകളിൽ ഇങ്ങനെ നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ ബ്രെയിൻ വാഷിംഗ് നടത്തുന്നതാണൊക്കെ ചില കാര്യങ്ങൾ
അങ്ങ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി തുടങ്ങി. അപ്പം പണ്ടത്തെ പല തമാശകളും ഇന്ന് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇന്ന് ഫിലിം മേക്കേഴ്സ് ഒന്ന് അറച്ച് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തിയുള്ളൂ. ഒരിക്കലും സിനിമയിൽ നമ്മൾ കേൾക്കാത്ത വാചകമാണ് അവനൊരു നല്ല തറവാട്ടി പിറന്ന അല്ലെങ്കിൽ നല്ലൊരു ദളിത് കുടുംബത്തിൽ നിന്നാണ് എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻഡ് ആയിരുന്നു. ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് അക്സെപ്റ്റഡ് നോംസ് ആണ്, ഇതൊക്കെ ഓക്കെ, ഇതൊക്കെയാണ്, അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നിടത്തു നിന്ന് നമ്മൾ ഇങ്ങനെയുള്ള സ്റ്റഡീസും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ വി ആക്ച്വലി ഗോട്ട് ബിഹൈൻഡ് വാട്ട് എക്സാക്ട്ലി വാസ് ഹാപ്പനിങ്. ഇതൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു? അതുപോലെ സ്ത്രീവിരുദ്ധത, സ്ത്രീവിരുദ്ധത അങ്ങേയറ്റം എനിക്കറിയാം. അത് എന്തുമാത്രം ഭീകരമായിട്ടാണ് നമ്മളെ സിനിമകളിൽ വരുന്നത് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇതൊന്നും നമ്മൾ കാണാതെ ഒരു പുരുഷൻ നായകൻ വന്നിട്ട് നായികയെ എത്രയൊക്കെ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാലും പൊട്ടിപ്പൊട്ടിച്ചിരിച്ചിരുന്ന ഒരു കാലവും പ്രായവും ഒക്കെ നമുക്കുണ്ട്, ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ആസ്വദിച്ചാൽ മതിയോ? അപ്പം ഈവൻ ഷോർട്സിൽ, ഷോർട്ട് സെലക്ഷനിൽ പോലും, അല്ലെങ്കിൽ മൂവീസിൽ ഒരു സാധനം കൺവേ ചെയ്യുന്നത് അതിൻ്റെ ടെക്നോളജി അല്ലെങ്കിൽ ടെക്നീക്സ് ഇങ്ങനെയുള്ള ഷോർട്ട് സെലക്ഷനിൽ പോലും ഈ ഇത്തരം എന്താണ് പാഠങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തറപ്പിക്കുകയാണ്. ആൻഡ് വൺസ് യു അണ്ടർസ്റ്റാൻഡ് ഹൗ എക്സാക്ട്ലി മീനിങ്സ് ആർ ക്രിയേറ്റഡ് ത്രൂ ദ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് തിങ്സ് ദാറ്റ് ദ ലാംഗ്വേജ് ഓഫ് സിനിമ അതാണല്ലോ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്യുന്ന വഴി എങ്ങനെയാണ് ഈ മീനിങ്സ് നമ്മുടെ ഉള്ളിൽ നമ്മുടെ കണ്ണ് പോലും അറിയാതെ നമ്മളെ തലച്ചോറിൽ എത്തിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിയണ്ടേ? അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഫിലിം ലാംഗ്വേജ്, ഹൗ ടു റീഡ് എ മൂവി എന്ന് പറഞ്ഞൊരു സംഭവം ഏറ്റവും കൂടുതൽ മീനിങ് മേക്കിംഗ് എങ്ങനെ നടക്കുന്നു, സ്റ്റോറി ക്രിയേഷൻ എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യം കൂടെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ യു ക്യാൻ അപ്രീഷിയേറ്റ് മൂവീസ് ആൻഡ് യു ക്യാൻ ഓൾസോ സീ ദ ബിഗ് പിക്ചർ. അല്ലേ? തോട്ട്സ്? പറഞ്ഞു ടീച്ചർ സംസാരിക്കുന്നു. അല്ല, മറ്റേ സിനിമയിൽ തന്നെ മോഹൻലാലിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താ ഈ പറയുന്നത്, എന്റെ അവിടെ വന്ന് എന്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു പോകാനും മറ്റേ പെണ്ണിന് ആവശ്യം എന്ന് പറയുന്നതൊക്കെ നമ്മൾ എണീറ്റിന്ന് കൈയടിച്ചിരുന്നതാണ്. നമ്മളല്ല, ഒരു ജനറേഷൻ എണീറ്റിന്ന് കൈയടിക്കുന്നതാണ്, ഒരു പ്രായക്കാരൻ എണീറ്റിന്ന് കൈയടിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് സ്ത്രീ വിരുദ്ധത ഉള്ളിലോട്ട് പോകുന്നത്. ഹലോ, ഞാൻ ക്ലാരിഫൈ ചെയ്തോട്ടെ, നറേറ്റീവിന്റെ കാര്യം. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഇന്നസെന്റ് വാച്ചിങ് എപ്പോഴും നെസസറിലി പ്യുവർ ആയിരിക്കണം എന്നില്ല. അത് സാർ പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്. പക്ഷേ വി വർ ടോക്കിംഗ് അബൌട്ട് ഷോർട്സ്, റിമെമ്പർ, ഐ സർട്ടൻലി ടു ഗെറ്റ് ഇറ്റ് വാട്ട് യു ആർ സെയിങ്. അപ്പോ ജിതിൻ പറഞ്ഞെടുത്തുന്ന ഞാൻ ഒന്ന് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ബീങ് ഇന്നസെന്റ് ടു വാട്ട് ഇസ് ഗോയിങ് ഓൺ, വെദർ ഇൻ എ മൂവി ഓർ ഇൻ എ നോവൽ ഓർ എൽസ്വെയർ, ദാറ്റ് സർട്ടൻലി ഇസ് ദ വേ ടു ഗോ. ഐ മീൻ, ഐ സർട്ടൻലി വാസ് നോട്ട് അഡ്വക്കേറ്റിംഗ് ദാറ്റ്. ഐ മീൻ, ഐ സോറി ഇഫ് ദാറ്റ് ഗോട്ട് മിസ്അണ്ടർസ്റ്റുഡ്. അങ്ങനെയല്ല, ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി. വേറെ ആരെങ്കിലും എന്തെങ്കിലും? എക്സ്ക്യൂസ് മീ സർ, ആർച്ച, ഐ തിങ്ക് ആർച്ച ഹാസ് സംതിങ് ടു ആസ്ക്. പ്ലീസ്. സാർ, പോയട്രിയും ഫിലിമും രണ്ട് ജോണർ ആണെന്നറിയാം, രണ്ടും രണ്ട് ജോണർ ആണ്. പക്ഷേ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, കപ്പ് ഓഫ് കവിതയെ കുറിച്ച് ഒരിക്കൽ സാറിനോട് സംസാരിച്ചപ്പോ സാർ പറഞ്ഞായിരുന്നു ലിംഗ്വിസ്റ്റിക് ഫീച്ചേഴ്സ്, പോയട്രിയുടെ ലിംഗ്വിസ്റ്റിക് ഫീച്ചേഴ്സ് കൂടുതലായിട്ട് ഒബ്സർവ് ചെയ്താല് പോയട്രി ആസ്വദിക്കാൻ പറ്റത്തില്ല. സോ പോയട്രിയുടെ ലിംഗ്വിസ്റ്റിക് ഫീച്ചേഴ്സ് നമ്മൾ ഒരുപാട് സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട കാര്യമില്ല, പോയട്രി എൻജോയ് ചെയ്യാൻ അല്ലാതെ അങ്ങ് എൻജോയ് ചെയ്താൽ മതി എന്നൊരു കമന്റ് സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫിലിമിലും നമുക്കത് അങ്ങനെ തന്നെയല്ലേ? അതായത് ഷോർട്സ് കൂടുതലായിട്ട് ഒബ്സർവ് ചെയ്താൽ ഫിലിമിന്റെ ആ ഒരു ബ്യൂട്ടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഡൗട്ട്. അല്ല, ഇത് ഇത് ആ സിനിമ പോയട്രിയിൽ ഞാൻ പറയുന്നത് ഈ ടു മച്ച് ഒരു എന്റെ ഒരു സ്റ്റുഡന്റ് തന്നെ, ഷീ വെന്റ് ടു ഡൽഹി യൂണിവേഴ്സിറ്റി. അപ്പൊ എനിക്ക് അവിടെ ചെന്നിട്ട് എന്റെ അടുത്ത് ഇപ്പൊ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ അറ്റ് ദി എൻഡ് വാട്ട് ഹാപ്പൻസ് വിത്ത് പോയട്രി ഇസ് ഈ ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ഇത് പഠിപ്പിക്കുമ്പം അറ്റ് ദി എൻഡ് വാട്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ കവിത അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്യും. ഇറ്റ്സ് ആക്ച്വലി ഡിസ്മാൻഡിൽ ചെയ്ത് ഇമോഷണൽ പെർട്ടിക്കുലർ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കണ്ടു ചെയ്യാൻ എന്ത് ഇതുണ്ടോ, ശബ്ദം ഒക്കെ ഉണ്ടോ? അല്ലല്ല,
ഇപ്പൊ ഈ പറഞ്ഞ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ടീച്ചർ പറഞ്ഞത് കേട്ടപ്പോഴത്തേക്ക് ഐ വാസ് റിമൈൻഡഡ് ഓഫ് നമ്മുടെ ഹെൻറി റിച്ചാർഡ്സിന്റെ ഓഫ് പൊളിറ്റിക്കൽ ക്രിറ്റിസിസം വേർ ഹി ബിലീവ്ഡ് പറഞ്ഞതുപോലെ ആളുകൾ ഈ പോയട്രി എന്ന് പറയുന്നത് ഇങ്ങനെ പോസ്റ്റ് മോർട്ടം ചെയ്യുന്ന അനലൈസ് ചെയ്ത് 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 ലിറ്റററിനെസ് ഈസ് ടേക്കൻ അവേ ഫ്രം ഇറ്റ് അപ്പോ ആ പക്ഷെ നമ്മളൊരു സാധാരണ ഒരു കാഴ്ചക്കാരൻ എന്ന നിലയ്ക്ക് ആ നോളജ് ഒരു പക്ഷെ ഹാമ്പർ ചെയ്യുന്നില്ലേ നമ്മുടെ ആ പ്ലെഷർ എന്ന് പറയുന്ന ഡിറൈവിംഗ് പ്രോസസ്സിൽ അതാണ് തോന്നുന്നത് ഇവിടെ ഇപ്പൊ പൊതുവെ എല്ലാരും ചോദിക്കുന്നത് ഡിസ്കഷനിലേക്ക് എന്റെ ഒരു വ്യൂ പോയിന്റ് കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത് ആക്ച്വലി ഇവിടെ എല്ലാവരും റീഡിങ് എ ഫിലിം വളരെ കോൺഷ്യസ് ആയ ഒരു പ്രോസസ് ആയിട്ട് കണക്കിലെടുത്തു എന്ന് എനിക്ക് തോന്നുന്നു ലൈക്ക് ബിക്കോസ് വെൻ വി വാച്ച് എ മൂവി വി ഡോണ്ട് സ്റ്റോപ്പ് ആൻഡ് തിങ്ക് വെദർ ഇറ്റ് സംതിങ് ഈസ് പൊളിറ്റിക്കലി കറക്റ്റ് ഓർ നോട്ട് വി ജസ്റ്റ് ഗെറ്റ് ഇറ്റ് when we watch it ഇപ്പൊ ഒരു മൂവി കാണുമ്പോ അതിന്റെ ഷോർട്ട് ട്രാൻസിഷൻ ആയാലും അല്ലെങ്കിൽ അതൊരു ലോങ് ഷോർട്ട് ആണോ ക്ലോസ്അപ്പ് ആണോ എന്നുള്ളത് വളരെ അൺകോൺഷ്യസ്ലി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് നമ്മളൊരു ഒരു പോയം ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് എടുത്തു വെച്ച് വായിച്ച് ലൈൻ ബൈ ലൈൻ അനലൈസ് ചെയ്യുന്നത് പോലെ അല്ല ഒരു മൂവി കാണുമ്പോൾ ഷോർട്ടിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് മനസ്സിലാവുന്നത് എനിക്ക് തോന്നുന്നു ഇറ്റ്സ് ലൈക് ഫോർ മീ ഇറ്റ് ഈസ് ഈസി That I don't have to stop and watch. അപ്പോ അതിനെ അങ്ങനെ കോൺഷ്യസ് ഒരു കാര്യമായി കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഡൗട്ട്സ് വരുന്നതെന്ന് ഐ തിങ്ക് പക്ഷെ ഇതൊരു നല്ല ഡിസ്കഷനിലോട്ട് പോകുന്നു എന്നുള്ള ഒരു സന്തോഷമുണ്ട് ഫൈനലി ഇപ്പൊ ആര്യ പറഞ്ഞതിനകത്ത് തന്നെ കോൺഷ്യസ് ആണോ അൺകോൺഷ്യസ് ആയിട്ട് ആരായിരിക്കും അത് ഇംബൈബ് ചെയ്യുന്നത് ഇതിന്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ് ലോങ് ഷോർട്ട് ആണോ ഷോർട്ട് ഇതാണോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അൺകോൺഷ്യസ് ലെവലില് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഹു ഈസ് ഡൂയിങ് ദാറ്റ് ഓൺലി എ ലേണഡ് സ്കോളർ ഓൺലി എ എലീറ്റ് പേഴ്സൺ ഹു നോസ് അബൌട്ട് ഇറ്റ് ഐ എം ജസ്റ്റ് ടോക്കിംഗ് ഇൻ ഫ്രം ദ പോയിന്റ് ഓഫ് വ്യൂ ഓഫ് എൻ ഓർഡിനറി പേഴ്സൺ ഹു ഇസ് നോട്ട് അറ്റ് ഓൾ വറി ഹു ഇസ് നോട്ട് എഡ്യൂട്ടഡ് ഇൻ ഓൾ ദീസ് കൺസേൺസ് അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ സംബന്ധിച്ച് കോൺഷ്യസും അൺകോൺഷ്യസും ഒന്നുമല്ല Let him enjoy the work. Why should he go behind all these things in order to understand it? Of course, if he wants it at a different stage, okay, fine. But allada eppolum adu veno ennaanu chodyam. Appo adine enikku ulla oru marubadi vachu nammal oru diamond nammale idu kitti. Aa diamond kittumbodhike nammal parayum endha ah kolla nalla thalakka ennu paranju nammal vekkum. Namukku diamond ne petti korchum kuda ariyaavunna oralaanu. We can appreciate the fine work that went behind that diamond korchum kuda koodil appreciate cheyan pattum nammal korchu neru adu enthiru fine cut aanu manohara aayirikkunnu ennu parney we enter the next level of appreciation nammal adilotta aa diamond lotu koodil kadannu appo enik enna sambandhichu enik idonnu arinjukodatha kaalathinu korchu ariyavuna ippozhathe kaalathilotu varumbodhike enik oru cinema kaanumbodhike oru shot manoharamayittu edikkanengil enik ayyoo enthiru rasayirikkunnu എന്ന് പറയുന്ന ആ പഴയ കാലത്ത് നിന്ന് കുറച്ചും കൂടെ അങ്ങനെയാണ് എടുത്തിരിക്കുന്നല്ലേ ഗംഭീരം എന്ന് പറയുന്ന കുറച്ചും കൂടെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ അനുഭവം പക്ഷെ ഇത് ഓരോ സെക്കൻഡിലും നേരത്തെ പറഞ്ഞതുപോലെ ഓരോ സെക്കൻഡിലും ആ അത് ഫുൾ ഷോട്ട് അത് പാൻ ഷോട്ട് ഇതൊന്നും അറിയുന്നില്ല പക്ഷെ ചില സമയത്ത് യു വിൽ ബി സ്ട്രക്ക് ബൈ ദ ബ്യൂട്ടി ഓഫ് ദാറ്റ് ഷോട്ട് അതൊരു നമ്മൾ എങ്ങനെ സ്വീപ്പ് ഓഫ് എന്ന് പറയുന്നതൊക്കെയാണ് കാല് എടുത്തുകൊണ്ട് പോകുന്ന പറയുന്നതൊക്കെയാണ് അത് എടുത്തുകൊണ്ട് പോകുന്ന നമ്മൾ കാണുന്നത് നമ്മൾ ആ കണ്ണട നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ് സോ യു വിൽ ബി ഏബിൾ ടു സീ മോർ തിങ്സ് ഈ സംഭവങ്ങൾ അറിയുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ നമ്മുടെ കണ്ണിൽ പതിയും എന്നുള്ളതാണ് അത് ഒരു ഒരു പുതിയ അറിഞ്ഞുകൂടാത്ത ഒരു ഫേസറ്റും കൂടെ എൻ്റെ മുമ്പിൽ തുറന്ന് കിട്ടുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ സോ ദാറ്റ് ഇറ്റ് ഗിവ്സ് മീ മോർ പ്ലഷർ പണ്ട് ഞാൻ വടക്കൻ വീരഗാഥ കണ്ട കണക്കല്ല എനിക്ക് വടക്കൻ വീരഗാഥ ഇന്ന് അതിനേക്കാൾ ഇരട്ടി പ്ലഷർ തരുന്നതുള്ളതാണ് സത്യം പക്ഷേ പോയട്രിയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല അതാണ് സാർ സുശീൽ സാർ പറഞ്ഞതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് പോയട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അതൊരു വൺ മാൻസ് സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ഒരു പോയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർ ഇസ് സംതിങ് ഒബ്ജക്റ്റീവ് റൈറ്റ് ദീസ് ഷോർട്സ് എന്ന് പറഞ്ഞ ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഗ്രാമറുണ്ട്
അപ്പൊ ആ ഗ്രാമറിന് പകരം പെട്ടെന്ന് ഒരു ഫിലിമില് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ന്യൂ ഇന്നോവേഷൻ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഹി ഈസ് ടേക്കിംഗ് ഓഫ് ഫ്രം ദാറ്റ് ഗ്രാമർ സംതിങ് ദാറ്റ് ഇസ് എക്സിസ്റ്റിംഗ് സ്റ്റിൽ ദാറ്റ് ന്യൂ തിങ് ഈസ് റെഫറിംഗ് ടു ദി എക്സിസ്റ്റിംഗ് തിങ് അപ്പൊ അത് ഓ ഭയങ്കര എന്ന് തോന്നിട്ട് സാധാരണ ആൾക്കാർ ഇങ്ങനെയല്ലേ എടുക്കൂ ഇയാൾ ഇങ്ങനെ എടുത്തല്ലോ എന്ന് പറയുന്നത് ഐ റീച്ച് എ ഡിഫറെന്റ് ലെവൽ വൈ ഐ റീച്ച് എ ഡിഫറെന്റ് ലെവൽ ബിക്കോസ് ഐ നോ വാട്ട് ഈസ് നോർമൽ വാട്ട് ഈസ് നോർമലി പ്രാക്ടീസ്ഡ് ആൻഡ് ഐ അണ്ടർസ്റ്റാൻഡ് ഐ സീ ദാറ്റ് ഡിഫറൻസ് ബിക്കോസ് ഐ നോ വാട്ട് ഈസ് നോർമൽ അതാണ് ആ ഗ്രാമർ സാധനം അറിയുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവ് സാധനങ്ങളൊക്കെ എൻ്റെ കണ്ണിൽ പതിയുന്നത് അങ്ങനൊരു ഗുണം എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പുതിയ ക്രിയേറ്റീവ് ആയിട്ടുള്ള സ്ട്രെയിൻസിനെയൊക്കെ കുറച്ചും കൂടെ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും എവിടെ നിന്നാണ് പുള്ളി ലോഞ്ച് ചെയ്ത് ഏത് പുതിയ മേഖലയാണ് പുള്ളി വെട്ടി തുറക്കുന്നത് എന്നുള്ളത് എന്റെ ഞാൻ കാണുകയാണ് ഈ കാഴ്ച ഒരുപക്ഷെ സാധാരണ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആള് ചിലപ്പോ കണ്ടില്ല മനസ്സിലായി സാർ ഓക്കെ താങ്ക് യു അതാണ് എനിബഡി എൽസ് റീസെന്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള റീസെന്റ് എന്ന് പറഞ്ഞാൽ 2019 ഇറങ്ങിയ ഇഷ്ക് എന്ന് പറയുന്ന ഒരു മലയാളം മൂവി ഉണ്ടായിരുന്നു ആ ഫിലിമില് ഈ സദാചാര പോലീസിനെ പറ്റി പറയുന്നതാണ് അപ്പം അതിന്റെ ക്ലൈമാക്സ് എടുക്കുമ്പോഴത്തേക്കും ഹീറോ ആണെങ്കിൽ നായികയ്ക്ക് വേണ്ടി റിവെഞ്ച് ചെയ്യുന്ന പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ശേഷം ലാസ്റ്റ് പ്രൊപ്പോസ് ചെയ്യുമ്പോൾ നായിക അക്സെപ്റ്റ് ചെയ്യുന്നില്ല അപ്പം കൂടുതൽ പേര് ആ ഫിലിം കണ്ടതിന് ശേഷം എന്തുകൊണ്ട് ലാസ്റ്റ് ആ ഒരു നായിക അങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചിട്ട് അയാൾക്ക് അവൾക്ക് താല്പര്യം ഇല്ലാന്ന് പറയുന്നു എന്നുള്ള ഒരു ചോദ്യം വന്നായിരുന്നു അപ്പം ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഫിലിമിനകത്ത് ഈ ഡയറക്ടർ മാക്സിമം അയാളുടെ എഫോർട്ട് കൊടുത്ത് അത് കാണിക്കുമ്പോൾ എന്ത് പ്രേക്ഷകർ അത് കറക്റ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ ഇല്ല പല മറ്റൊരു എക്സാമ്പിൾ കുമ്പളങ്ങി നൈറ്റ്സില് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഈ ഒരു ഡോക്ടറിനെ കാണാൻ സൗബിൻ വരുന്ന സമയത്ത് സൗബിൻ കരയുന്നത് കണ്ട് തിയേറ്ററിൽ ഒരുപാട് പേര് ചിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു അപ്പം അന്ന് ആ ഒരു ഡിസ്കഷൻ വന്ന സമയത്ത് ആൾക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂവിനെ ചോദ്യം ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു അതെ എന്ന് വെച്ചാൽ ഈ സിനിമ കണ്ടിട്ട് ഒരു സിനിമ നമ്മുടെ ഒരു ഇതൊരു ക്രിയേറ്റീവ് വർക്ക് ആണെങ്കില് അത് കഴിഞ്ഞിട്ട് അതിന്റെ പുറകെ ഈ ആകാശത്തിന് അഴിച്ചു വിട്ടിട്ട് അശ്വമേധം നടത്തായിരുന്നാ മതി ഫിലിം മേക്കർ ഞാൻ ഉദ്ദേശിച്ച മീനിങ് ഇതാണ് അതും നിങ്ങളെല്ലാം അത് കണ്ടെത്തണം എന്നുള്ളതല്ല ആ സിനിമ ഒരു ഒരു ഫിലിം മേക്കറുടെ കൺവിക്ഷനാണ് ദിസ് ഇസ് എക്സാക്ട്ലി വാട്ട് ഐ വോണ്ട് ടു കൺവേ കമ്മ്യൂണിക്കേറ്റ് അപ്പോൾ ഹി ഈസ് യൂസിങ് ഓൾ ദ ലാംഗ്വേജ് ദാറ്റ് ഇസ് അവൈലബിൾ ടു ഹിം ഫിലിം ലാംഗ്വേജ് ദാറ്റ് ഇസ് അവൈലബിൾ ടു ഹിം ഓൾ ദ ടെക്നീക്സ് ദാറ്റ് ആർ അവൈലബിൾ ടു ഹിം ഇതെല്ലാം യൂസ് ചെയ്ത് ഹി ആ ഒരു കാര്യം ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല നമ്മൾ വേർഡ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ലല്ലോ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ് ഈ ടൂൾസ് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു വരില്ല ചിലർക്ക് ഒരുപാട് പേർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു വരും ഒരുപാട് കാര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്ത് വരും ഇതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫിലിം ആയിരുന്നു നമ്മുടെ അറബിക് കഥ എന്ന് പറയുന്ന സിനിമ ആ സിനിമയ്ക്കകത്ത് ഇവര് ഇയാളെ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ അയാൾ അനുഭവിക്കുന്ന ഒരു വലിയ സംഘർഷമുണ്ട് അതിന്റെ ഏറ്റവും ായിട്ട് കാണിച്ചൊരു സീനാണ് അയാൾ ഒരു ബാത്റൂമിൽ കയറി വാതിലടച്ചിട്ട് ശ്രീനിവാസൻ ഇൻകുലാബ് സിന്ദാബാദ് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സീനുണ്ട് അത് വാസ്തവത്തിൽ തിയേറ്ററിൽ ഭയങ്കര ചിരിയായിരുന്നു വലിയ കോമഡിയാണ് ആ രംഗം വാസ്തവത്തിൽ ആ കഥാപാത്രത്തിന്റെ ഏറ്റവും വലിയൊരു സംഘർഷത്തെ അനുഭവം സംവിധായകർ അവതരിപ്പിച്ച ഒരു മൊമെന്റ് അങ്ങനെ തെറ്റിദ്ധരിക്കുക അങ്ങനെ അത് വരും സാധാരണ വ്യൂ ഓഫ് പ്രഷർ എന്ന് തോന്നുന്ന ഒരു സാധനം പല ഫിലിം മേക്കേഴ്സിനെ ഇങ്ങനെ അവർ ആ ക്രിയേറ്റിവിറ്റി ഹാമ്പർ ചെയ്യുന്നുണ്ട് അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് മറ്റേ സിനിമയിലെ അവസാനത്തെ ഇത് ഷോട്ട് ഐ മസ്റ്റ് കോൾ ദാറ്റ് ആസ് എ ഷോട്ട് ആ ശ്രീനിവാസൻ ഇങ്ങനെ തനി എന്താ ഈ സിനിമയാണ് സംശയ രോഗിയായിട്ടുള്ള ഒരു സിനിമയുണ്ടല്ലോ അതില് ലാസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വീണ്ടും ഇതിന്റെ ആ ട്രേസ് ആ ടോർച്ച് അടിച്ചു നോക്കുന്നതിലാണ് അവസാനിക്കുന്നത് അത് കാണിക്കാനുള്ള ധൈര്യം അന്നത്തെ ഫിലിം മേക്കർ ഇല്ലാതെ പോയി കാര്യം ഈ ഓഡിയൻസ് പ്രഷറാണ് ടെലിവിഷനിൽ അത് മുഴുവനായിട്ട് കാണിച്ചു പക്ഷെ അന്ന് റിലീസ് ചെയ്യാൻ നേരത്തെ സിനിമയില് തിയേറ്റേഴ്സിൽ അത് കാണിച്ചിട്ടില്ല അതിനുള്ള ധൈര്യം ഇല്ല അതൊരു ക്രിയേറ്റീവ് ആണ് ഇതുപോലെ അതുപോലെ തന്നെ ഒരു ഗേള് ബോയ് റിജക്ട് ചെയ്യുന്നത് ഫിലിമിന്റെ ലോകത്ത് ആദ്യത്തെ ഒന്നും അല്ല പക്ഷെ ഈ ഒരു മൊമെന്റിൽ ദ വേ ഷീ റിജക്ട്സ് അത് ഭയങ്കരമല്ലേ ആ സൈൻ ജെസ്റ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് അതൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ് അതുപോലെ തന്നെ പിന്നെ 22 ഫീമെയിലില് ആ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ഒരു പുതിയ ഇതാണ്. അപ്പൊ അങ്ങനെയുള്ള പുതിയ കാര്യങ്ങൾ തുടങ്ങണമെങ്കിൽ നമ്മൾ പഴയത് എങ്ങനെ കൺവെൻഷൻ എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അവിടെ നിന്നാണ് ഡയറക്റ്റ് ആക്ച്വലി ടുക്ക് ഓഫ്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെയുള്ള ലാംഗ്വേജിനാണ് അവൈലബിലിറ്റി ഓഫ് ഫിലിം മേക്കർ. അപ്പോൾ ഓരോന്നിനും ആ ഇന്ന പെർട്ടിക്കുലർ ഷോട്ട്, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വരുന്നതേ ഉള്ളൂ. ഇപ്പം ദിസ് ഇസ് ദ ക്യാമറ, ഈ ഒരു ക്യാരക്ടർ ഇങ്ങനെ നിൽക്കുകയാണ്, ഇത് ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ തന്നെ മീനിങ് മാറുകയാണ്. ക്യാമറ ഈസ് പ്ലേസ്ഡ് ഹിയർ, ഇവിടെ നേരെ ഇത് കണക്ക് കാണിക്കുമ്പോഴും മീനിങ് മാറുകയാണ്. അപ്പോൾ ഒരു പിന്നെ പുരുഷനൻ അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് വലിയ ക്ലാസ്സിലുള്ള ഒരാളിനെ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അത്ര ക്ലാസ് ഇല്ലാത്ത അല്ലെങ്കിൽ ജാതീയമായിട്ടോ ലിംഗപരമായിട്ടോ താഴ്ന്ന ഒരാളിനെ ഈ ക്യാമറ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഡിഫറെന്റ് മീനിങ്സ് ആർ ക്രിയേറ്റഡ്.